ചരിത്രം, പുരാവസ്തുശാസ്ത്രം, ഇതര സാമൂഹ്യശാസ്ത്ര വിഷയങ്ങൾ എന്നിവയിൽ ഗവേഷണാധിഷ്ഠിതമായ പ്രതിബദ്ധത നിലനിർത്തുന്ന ഒരു സ്വയംഭരണ ഗവേഷണ സ്ഥാപനമാണ് കേരള ചരിത്ര ഗവേഷണ കൗൺസിൽ. വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സമ്പൂർണ്ണ ധനസഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് KCHR. സ്ഥാപനത്തിൻ്റെ പ്രധാന ഓഫീസും റിസർച്ച് ലൈബ്രറിയും തിരുവനന്തപുരത്തുള്ള വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ സ്ഥിതി ചെയ്യുന്നു. പ്രളയം, ചരിത്രരേഖകളും ഓർമ്മകളും, ഡിജിറ്റൈസിംഗ് കേരളാസ് പാസ്റ്റ്, പട്ടണം പുരാവസ്തു ഗവേഷണം, കൺസർവേഷൻ ഓഫ് ഹിസ്റ്റോറിക്കൽ ഹെറിറ്റേജ് ഓഫ് കേരള, ചരിത്രാന്വേഷണ യാത്രകൾ, കുടുംബചരിത്രം, ജീവചരിത്രം, പ്രാദേശിക ചരിത്രം എന്നിവ ഉൾപ്പെടുന്ന ആർക്കൈവ് രൂപീകരണം, വാമൊഴി ചരിത്ര പദ്ധതികൾ, പഞ്ചായത്ത് വിജ്ഞാനീയം തുടങ്ങി ഉന്നത അക്കാദമിക നിലവാരം പുലർത്തുന്ന വിവിധ ഗവേഷണ പദ്ധതികളോടൊപ്പം സാമൂഹ്യശാസ്ത്രങ്ങളിലുള്ള വ്യത്യസ്ത സെമിനാറുകളും ശില്പശാലകളും KCHR പ്രവർത്തന പരിധിയിൽ ഉൾപ്പെടുന്നു. KCHR ഏറ്റവും പുതിയ സംരംഭമാണ് കേരള സമൂഹത്തിൻ്റെ പരിണാമം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയുള്ള പ്രഭാഷണ പരമ്പര. സെക്കൻഡറി തലം മുതൽ ബിരുദാനന്തര തലം വരെയുള്ള വിദ്യാർത്ഥികളെ മുന്നിൽ കണ്ടുകൊണ്ട് ഓൺലൈൻ വിദ്യാഭ്യാസ പ്രക്രിയയിൽ കേരള ചരിത്ര സംബന്ധിയായ സമഗ്രവും വിമർശനാത്മകവുമായ അറിവ് വിദ്യാർത്ഥികളിൽ എത്തിക്കാൻ ഉതകുന്നതായിരിക്കും ഈ പ്രഭാഷണ പരമ്പര. കേരള ചരിത്ര രചനയിൽ സ്വന്തം ഇടപെടലുകൾ കൊണ്ട് വ്യക്തിമുദ്ര പതിപ്പിച്ച പണ്ഡിതരാണ് പ്രഭാഷണങ്ങൾ നടത്തുന്നത്. വർത്തമാനകാലം ഭൂതകാലവുമായി സംവദിക്കുമ്പോഴാണ് ചരിത്ര രചന സംഭവിക്കുന്നത്. ഗണിതവും ശാസ്ത്രവും ഭാഷയും പഠിക്കാൻ എന്ന പോലെ ചരിത്ര പഠനത്തിനും രചനയ്ക്കും ഒരു രീതിശാസ്ത്രമുണ്ട്. ഭൂതകാലം ഇട്ടേച്ചു പോയ തെളിവ് സാമഗ്രികളെ വ്യാഖ്യാനിക്കുമ്പോൾ ഭിന്ന അഭിപ്രായങ്ങളുണ്ടാവും. അവ ചരിത്ര ഗവേഷണ കൗൺസിലിൻ്റെ ഔദ്യോഗിക അഭിപ്രായങ്ങളല്ല, അവ തികച്ചും പ്രഭാഷകൻ്റേത് മാത്രമാണ്. സംവാദങ്ങളിലൂടെ സമന്വയത്തിലെത്തുക എന്നതാണ് കൗൺസിലിൻ്റെ നയം. നമസ്കാരം. കേരള സമൂഹത്തിൻ്റെ പരിണാമം എന്ന പ്രഭാഷണ പരമ്പരയുടെ 12-ാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. പഴന്തമിഴ് പാട്ടുകാലം എന്ന വിഷയത്തിന്റെ 2-ാം ഭാഗമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി പ്രൊഫസർ രാജൻ ഗുരുക്കൾ സാറിനെ ക്ഷണിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. കേൾക്കുന്നുണ്ട് സാർ. കേൾക്കാമോ? കേൾക്കുന്നുണ്ട്. ഒന്നാം ഭാഗത്തിൽ നമ്മൾ പഴന്തമിഴ് പാട്ട് സമാഹാരങ്ങളെ കുറിച്ചുള്ള ഒരു ഏകദേശ രൂപമാണ് ചർച്ച ചെയ്തത്. അതിന്റെ 2-ാം ഭാഗം പഴന്തമിഴ് പാട്ടുകളും പാട്ടുകാരും പാട്ട് ഘടനയും വിസ്തരിച്ച് പ്രതിപാദിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞു, 8 തുകൈ 10 പാട്ട് സമാഹാരങ്ങളാണ് സംഘസാഹിത്യം എന്ന് പൊതുവെ അറിയപ്പെടുന്ന പഴന്തമിഴ് പാട്ട് സമാഹാരങ്ങൾ. ഈ 8 തുകൈ 10 പാട്ട് സമാഹാരങ്ങളുടെ ആകെ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ പോലെ, 3 വരി തൊട്ട് 782 വരി വരെ ദൈർഘ്യം ഉള്ള പാട്ടുകളാണ്. ചെറിയ ചെറിയ പാട്ടുകൾ തൊട്ട് വലിയ പാട്ടുകൾ, 8 തുകയിൽ തന്നെ വളരെ ചെറിയ ചെറിയ പാട്ടുകളുടെ സമാഹാരമുണ്ട്. താരതമ്യേന കുറെ കൂടി വലിയ പാട്ടുകളുടെ, അകനാനൂറ് പോലെയൊക്കെയുള്ള പാട്ടുകളുടെ സമാഹാരങ്ങൾ. അതേസമയം 10 പാട്ടിൽ എല്ലാം വലിയ പാട്ടുകൾ. അതിൽ തന്നെ ഏറ്റവും വലിയ പാട്ടിൽ 782 വരികളാണ് നമുക്ക് കാണാൻ കഴിയും. ഈ പാട്ടുകളെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത് 2381 പാട്ടുകൾ. ആ പാട്ടുകള് 483 കവികൾ പാടിയിട്ടുള്ളത്. അപ്പൊ ആകെ 102 പാട്ടുകൾ കർത്തൃത്വം ആരാണെന്ന് അറിയാത്തതായിട്ടുണ്ട്. അപ്പൊ മൊത്തം പാട്ടുകളുടെ പകുതിയോളം
ഏതാനും 16 കവികളാണ് അല്ലെങ്കിൽ പാട്ടുകാരാണ് രചിച്ചിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. ഈ അതിൽ തന്നെ 238 പാട്ടുകൾ പാടിയിരിക്കുന്നത് കാപ്പിലർ എന്ന് പറയുന്ന ഒരൊറ്റ പാട്ടുകാരനാണ്. അദ്ദേഹം ബ്രാഹ്മണനാണ് എന്ന് പേരുകൊണ്ട് തന്നെ അറിയാം. പിന്നെ അത്തരം പാട്ടുകാരെ പുലവർ എന്നാണ് ഈ പാട്ട് സാഹിത്യത്തിൽ പരാമർശിച്ച് കാണുന്നത്. പുലവർ വാണരിൽ നിന്നും വ്യത്യസ്തരാണ്. പക്ഷെ വാണരെ പോലെ തന്നെ പാട്ടുപാടിയിൽ ഒരു ചുറ്റി അധിപന്മാരെ കണ്ട് സമ്മാനം വാങ്ങി നടക്കുന്നവരാണ്. എന്നുവെച്ചാൽ വാണന്മാരെ അനുകരിച്ചുകൊണ്ടാണ് പുലവരും പാട്ടുകൾ പാടിയിരുന്നത് എന്ന് പറയും. ഇക്കൂട്ടത്തിൽ ചില ജൈന ബൗദ്ധ ആജീവിക സന്യാസിമാരും ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെ പോരുണർ എന്ന പേരുകൊണ്ടാണ് സൂചിപ്പിച്ച് കാണുന്നത്. പൊരുണരുടെ പാട്ടുകളും പുലവരുടെ പാട്ടുകളും എല്ലാ പാട്ടുകളും ചേർത്ത് നോക്കുമ്പോൾ ഒരൊറ്റ പാട്ടുകാരനായിട്ടുള്ള കപിലർ ആണ് കിട്ടിയിട്ടുള്ള 2381 പാട്ടുകളിൽ 238 പാടിയിട്ടുള്ളത്. ഇനി ഓരോരോ സമാഹാരം വെച്ച് നോക്കിയാൽ കുറുന്തവെ ആകെ നമുക്ക് 402 പാട്ടുകൾ കിട്ടിയിട്ടുണ്ട്. 400 വേണ്ടു ശരിക്കും. ഈ 402 പാട്ടുകൾ 205 കവികൾ പാടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ 205 പാട്ടുകാർ പാടിയിട്ടുള്ളതാണ്. അതിൽ പാണരും പുലവരും ഉണ്ട്. അതുപോലെ നറ്റിനെ 400 പാട്ടുകളാണ്. ആ 400 നമുക്ക് കിട്ടും. ഈ 400 പാട്ടുകൾ 175 കവികൾ രചിച്ചിട്ടുള്ളതാണ്. അതുപോലെ അയ്യൻകുറു 100 കിട്ടിയിട്ടുള്ളത് 499 500 വേണം എന്നാണ് പതികത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പൊ 500 പാട്ടുകളിൽ 499 കിട്ടിയിട്ടുണ്ട്. അത് 5 കവികൾ എഴുതിയിട്ടുള്ളതോ അല്ലെങ്കിൽ 5 കവികൾ ഉണ്ടാക്കിയിട്ടുള്ളതോ ആണ്. അപ്പൊ ഈ പാട്ട് സമാഹാരത്തില് വളരെ പ്രധാനപ്പെട്ട ഒന്ന് കേരളത്തിന്റെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പതിറ്റുപ്പത്ത് എന്ന് പറയുന്നത്. പതിറ്റുപ്പത്തില് ആകെ നമുക്ക് 86 പാട്ടുകളെ കിട്ടിയിട്ടുള്ളൂ. 100 പാട്ട് കിട്ടേണ്ടതാണ്. അതില് കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ പറഞ്ഞു ആദ്യത്തെ 10 അവസാനത്തെ 10 നഷ്ടമായിട്ടുണ്ട് എന്ന്. ഈ ആദ്യത്തെ 10 അവസാനത്തെ 10 പെടാത്ത എന്നാൽ 86 നമുക്ക് കിട്ടി. ആ പാട്ടുകളിൽ 80 ശരിക്കും വരാൻ പാടുള്ളൂ, പക്ഷെ 6 നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് സമാഹരിച്ച് പ്രസിദ്ധപ്പെടുത്തുന്ന സമയത്ത് ഏതെങ്കിലും ഒരു 10 നിന്ന് വന്നതാണോ എന്ന് നമുക്കറിയില്ല. ഏതായാലും 8 കവികളുടെ പേരിലാണ് ഈ കിട്ടിയിട്ടുള്ള 8-10 പാട്ടുകൾ, അല്ല 8-10 പതിറ്റുപ്പത്തിലേതായിട്ട് ഉള്ളത്. അതുപോലെ അകനാനൂറ് 400 പാട്ടുകളാണ് വേണ്ടത്, 401 കിട്ടി. അത് 145 കവികൾ ആണ് പാടിയിട്ടുള്ളത്. എന്നാൽ 3 പാട്ടുകൾ കൃത്യം ആരുടേതാണെന്ന് അറിഞ്ഞുകൂടാത്തത്, അനോണിമസ് ആയിട്ടുള്ള 3 പാട്ടുകൾ അതിലുണ്ട്. അതുപോലെ പുറനാനൂറില് 400 പാട്ടുകളാണ് വേണ്ടത്, 398 മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഈ 398 പാട്ടുകൾ 157 കവികൾ പാട്ടുകാർ പാടിയിട്ടുള്ളതാണ്. അതുപോലെ പിന്നെ പിൽക്കാലത്തേതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, 8 തുകയില് പിൽക്കാലത്തേതാണെന്ന് പറഞ്ഞിട്ടുള്ള പരിപാടലും കലിത്തുകയും. പരിപാടല് യഥാർത്ഥത്തിൽ 70 പാട്ടുകൾ വേണ്ടതാണ്, പക്ഷേ 33 മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
13 കവികൾ ആണ് അത് പാടിയിട്ടുള്ളത്. ആ താരതമ്യേന ഈ പല സംഗതികൾ വെച്ച് നോക്കിയാലും പിൽക്കാലത്തേതാണെന്ന് മനസ്സിലാവും. പിന്നെ ഈ മറ്റു പാട്ടുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിൽ അത് ദേവാരാധനയെ കുറിച്ച് ഒരു ഡിവോഷണൽ ആയിട്ടുള്ള പാട്ടുകളാണ്. പല ദേവതകൾ പാട്ടുകൾ അല്ലെങ്കിൽ പ്രാർത്ഥനകൾ എന്ന് പറയുന്നതാണ്. കലിത്തുകയും അതുപോലെ 150 പാട്ടുകൾ വേണം, അതിൽ 150 കിട്ടി. 5 കവികളാണ് അത് പാടിയിട്ടുള്ളത്. അത് നമുക്ക് ഒരു ഒരു ധാരണ കിട്ടാൻ വേണ്ടി ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഈ അതേസമയം 10 പാട്ടുകളിൽ പാട്ടുകൾ മുഴുവനും തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പാട്ടുകാരെ പറ്റിയിട്ടും അറിയാം. 10 പേര് ആണ് ഈ പാട്ട് കെട്ടി ഉണ്ടാക്കിയിരിക്കുന്നവരിൽ 27 സ്ത്രീകളാണ് അറിഞ്ഞിടത്തോളം ഉള്ളത്. ബാക്കിയുള്ളവരൊക്കെ പുരുഷന്മാരുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭൂരിഭാഗവും പാണന്മാരാണ്. പാണൻ എന്ന പേര് തന്നെ പാട്ടും ഉണ്ടാക്കുന്ന പാടുന്നവരും പാട്ടുണ്ടാക്കുന്നവരും പാണൻ. പാട്ട് പൊരുത്ത് പാടുക, അല്ലാതെ വേറെ ആരുടെയെങ്കിലും പാട്ട് പഠിച്ച് പാടലല്ല, പാട്ടുണ്ടാക്കി പാടല്ല. 8 തുകൈ 10 പാട്ട് എന്നീ പഴന്തമിഴ് പാട്ടുകളുടെ ഈ സമാഹാരങ്ങൾ കണ്ടെത്തിയത് 3 പ്രധാനപ്പെട്ട പണ്ഡിതരാണ്. അതില് 1 6 മുഖ 4 വർഷം, അദ്ദേഹം 1822 മുതൽക്ക് 1879 വരെയുള്ള കാലത്താണ് ശ്രീലങ്കക്കാരനായിരുന്നു. ശൈവമായി ബന്ധപ്പെട്ട പഠനങ്ങളിൽ ഏർപ്പെടുകയും ഒരു ശൈവ മഠത്തിൽ സൂക്ഷിച്ച ഗ്രന്ഥങ്ങളിൽ നിന്ന് ആണ് ഈ ഇപ്പൊ നമ്മൾ സംഘസാഹിത്യം എന്നോ അല്ലെങ്കിൽ പഴന്തമിഴ് പാട്ടുകൾ എന്നോ പറയുന്ന സമാഹാരങ്ങളെ കണ്ടെത്തി പഠിക്കാൻ തുടങ്ങി. 3 ഈ ശ്രീലങ്കക്കാരനായിട്ടുള്ള CW ദാമോദരൻ പിള്ളയെ 1832 1901 ഇടയിൽ ജീവിച്ച ആളാണ്. 3 യു വി സ്വാമിനാഥ അയ്യർ. അദ്ദേഹം 1855 1842 ഇടയ്ക്കാണ് ജീവിച്ചിട്ടുള്ളത്. ഇനി പഴന്തമിഴ് കാവ്യ മീമാംസയും തമിഴകവും തമിഴകത്തിൻ്റെ ദർശനവും പ്രതിപാദിക്കുന്ന ഒരു വളരെ വിഖ്യാതമായിട്ടുള്ള കൃതിയുണ്ട്. അതിൻ്റെ കാര്യം പറയാം. അത് തൊൽക്കാപ്പ്യം. ഈ തൊൽക്കാപ്പ്യം ആണ് നമുക്ക് പഴന്തമിഴ് കാവ്യമീമാംസയെ പറ്റി, അതിൻ്റെ ഭാഷാശാസ്ത്രത്തെപ്പറ്റി, അതിൻ്റെ താത്വികമായ കാര്യങ്ങളെക്കുറിച്ച്, തമിഴകത്തിൻ്റെ ദർശനത്തെ പറ്റി ഒക്കെ പറയുന്നു. ഈ തൊൽക്കാപ്പ്യവും പഴന്തമിഴ് പാട്ടുകളുടെ കൂട്ടത്തിൽ കണക്കാക്കണം എന്നും, അത് മാത്രമല്ല ഐതിഹ്യം അനുസരിച്ച് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു 3 സംഘങ്ങൾ ആണ് ഉണ്ടായിരുന്നത്. അതിൽ ആദ്യത്തെ സംഘം 4444 കവികൾ ഉള്ളതും അവര് ആകെ 9999 പാട്ടുകൾ ഉണ്ടാക്കുകയും അങ്ങനെ പാണ്ഡ്യ രാജസദസ്സിനെ അലങ്കരിക്കുകയും ചെയ്ത മഹാകവികളായി എന്നാണ് ഐതിഹ്യം. അത് പക്ഷേ ഒരു വലിയ വെള്ളപ്പൊക്കത്തിൽ നശിച്ചുപോയി. 2 ചങ്കം, അതായത് എടൈ ചങ്കം, അത് ആകെ 1 കൃതി മാത്രമാണ് അവശേഷിപ്പിച്ചത്. അത് തൊൽക്കാപ്പ്യം ആണെന്ന് പറഞ്ഞു. അത് 3700 വർഷം
നീണ്ടുനിന്നു. ആദ്യത്തെ സംഘം 4440 വർഷമാണ് നീണ്ടുനിന്നത്. രണ്ടാമത്തെ സംഘം അല്ലെങ്കിൽ എടൈ സംഘം 3700 വർഷം നീണ്ടുനിന്നു. 1700 കവികൾ അതിൽ പങ്കെടുത്ത് കവിതകൾ ഉണ്ടാക്കി. അതും പക്ഷേ ഭൂരിഭാഗവും നശിച്ചുപോയി എന്നും തൊൽക്കാപ്പ്യം മാത്രം അവശേഷിച്ചു എന്നും ആണ് ഐതിഹ്യം പറയുന്നത്. ഒടുവിലത്തെ ശങ്കം, കടൈ ശങ്കം, അല്ലെങ്കിൽ മൂന്നാമത്തെ ശങ്കം 1850 വർഷക്കാലം നീണ്ടുനിന്നതായിട്ട്, അതിൽ കവികൾ ഉണ്ടാക്കിയ പാട്ടുകളാണ് ഇപ്പോ നമുക്ക് സംഘം കവിതകൾ എന്ന രീതിയിലോ സംഘസാഹിത്യം എന്ന രീതിയിലോ പഴന്തമിഴ് പാട്ടുകൾ എന്ന രീതിയിലോ ലഭ്യമായിട്ട്. തൊൽക്കാപ്പ്യത്തെ പറ്റി പറയുമ്പോൾ ഈ ഒരു കാര്യം മനസ്സിൽ വെക്കേണ്ടതുണ്ട്. കാരണം ഇത് രണ്ടാം ശങ്കത്തിന്റെ ശേഷിപ്പാണ് എന്ന് വിശ്വസിച്ചാൽ ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരിക, ആദ്യത്തെയും രണ്ടാമത്തെയും പാട്ടുകളുടെ ഭാഷയും അതിൻ്റെ വ്യവഹാര രീതിയും ഘടനയും ഒക്കെ മനസ്സിലാക്കിയ ഒരു വൈയാകരണ തൊൽക്കാപ്പ്യ തൊൽക്കാപ്പ്യം എഴുതി എന്ന്. പക്ഷെ അതിൻ്റെ വർഷങ്ങളുടെ കണക്കും കാര്യങ്ങളും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത് അതിൻ്റെ മുഖവിലേക്ക് എടുക്കാൻ കഴിയും. പക്ഷെ മൂന്നാമത്തെ സംഘം മാത്രമേ ഉള്ളൂ എന്നാണെങ്കിൽ മൂന്നാമത്തെ സംഘത്തിൻ്റെ ഭാഗമായി ഒടുവിൽ എങ്ങാനും മാത്രമേ തൊൽക്കാപ്പ്യത്തിന് വരാൻ കഴിയൂ. കാരണം ഒരിക്കലും വ്യാകരണ നിയമം, കാവ്യമീമാംസ, കാവ്യം തന്നെ ഉണ്ടാവുന്നതിന് മുമ്പ് ഉണ്ടാകാൻ നോക്കി, അത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് തൊൽക്കാപ്പ്യം ചങ്കം കൃതികളിലെ ഏറ്റവും പഴയത് എന്ന ഒരു നിഗമനം പണ്ഡിതരെ കുറെ കാലം മുമ്പ് തന്നെ മുമ്പോട്ട് വെച്ചു. ഇപ്പോഴും അതിൽ ഉറച്ചു നിൽക്കുന്ന തമിഴ് പണ്ഡിതരുണ്ട്. പക്ഷേ ചരിത്ര വിശകലനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകളും മറ്റ് ഭാഷാശാസ്ത്ര വിദഗ്ധരും തൊൽക്കാപ്പ്യത്തെ ഇപ്പോഴുള്ള പാട്ടുകളുടെ ഏറ്റവും ഒടുവിൽ മാത്രമേ സങ്കല്പിക്കുന്നു. ഏതായാലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പഠനങ്ങളും ഒക്കെ ഉണ്ട്. താല്പര്യമുള്ള ആൾക്കാർക്ക് അതുമായിട്ട് പരിചയപ്പെടാൻ ശ്രമിക്കാം. പൊതുവെ ഇന്ന് തൊൽക്കാപ്പ്യത്തെ പഴന്തമിഴ് പാട്ടുകളുടെ ഏറ്റവും ഒടുവിൽ അല്ലെങ്കിൽ പഴന്തമിഴ് പാട്ടുകൾക്ക് തൊട്ട് പിന്നാലെ വന്ന ഒരു കൃതി എന്ന രീതിയിൽ മാത്രമേ കണക്കാക്കൂ. ഏതായാലും പാട്ടുകളുടെ രചനാ സങ്കേതം അഥവാ കാവ്യ മീമാംസ അതിനെപ്പറ്റി തൊൽക്കാപ്പ്യത്തിൽ നിന്നാണ് നമുക്ക് അറിവ് ലഭിക്കുന്നത്. അതനുസരിച്ച് തൊൽക്കാപ്പ്യം പറയുന്ന കാവ്യമീമാംസയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് അകം പുറം വേർതിരിവാണ്. ഈ പാട്ട് സാഹിത്യത്തിൻ്റെ അകം പുറം വേർതിരിവ്. തൊൽക്കാപ്പ്യം വളരെ വിശദമായി മറ്റ് പല കാര്യങ്ങൾ പറയുന്ന ഒന്നാണ്. അതിന് ചൊല്ലധികാരമുണ്ട്, എഴുത്തധികാരമുണ്ട്. അതിൻ്റെ അതൊരു ഒരു പൊരുൾ പ്രതിപാദിക്കുന്നതാണ്, ദർശനം തന്നെയാണത്. അപ്പൊ അത് എഴുത്തിനെ കുറിച്ച് പറയും, ചൊല്ലുന്നതിനെ കുറിച്ച് പറയും. അപ്പൊ അതൊക്കെ ഒരു ഭാഷാശാസ്ത്രത്തിൻ്റെയും വ്യാകരണത്തിൻ്റെയും ദർശനത്തിൻ്റെയും ഒക്കെ സംഘാതമാണ് തൊൽക്കാപ്പ്യം എന്ന് പറയുന്നത്. നമുക്കിപ്പോ പഴന്തമിഴ് പാട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള
കാര്യങ്ങളാണ് പ്രധാനമുള്ളത് കൊണ്ട് നേരിട്ട് അതിന്റെ കാവ്യമീമാംസ ഭാഗത്തേക്ക് ഞാൻ കേന്ദ്രീകരിക്കാം. അപ്പോ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അകം പുറം വേർതിരിവ്, അതായത് പാട്ടുകളുടെ പ്രമേയം അടിസ്ഥാനമാക്കി പാട്ടുകളെ അകം പുറം എന്ന് രണ്ട് ഭാഗങ്ങളായി തരംതിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് പഴന്തമിഴ് പാട്ടുകളുടെ രചനാ സങ്കേതത്തിന്റെ ഒരു സവിശേഷതയായി തൊൽക്കാപ്പിയും പറയും. അകം ആന്തരിക പ്രമേയങ്ങൾ ആയിട്ടുള്ള വികാരങ്ങളെ, വിശേഷിച്ചും പ്രേമം, വിരഹം, സംയോഗം, കാമസംസർഗം എന്നിവയും മറ്റും അടങ്ങുന്ന പാട്ടുകൾ ആണ് പ്രതിപാദിക്കുന്നത്. അതുപോലെ പുറം ബാഹ്യജീവിത പ്രമേയങ്ങളായ വീരശൂര പരാക്രമങ്ങളും വധാന്യതയും ഒരു ദാനശീലം അതൊക്കെ സ്തുതിക്കുകയും അതുപോലുള്ള പല ഗുണങ്ങളെ കുറിച്ച് പ്രകീർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന പാട്ടുകൾ, അങ്ങനെയാണ് ഈ പാട്ടുകളെ പ്രഥമഘട്ടത്തിൽ തരംതിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മൊത്തം പാട്ടുകളുടെ മുക്കാൽ ഭാഗവും അകം വിഷയത്തിൽ കേന്ദ്രീകരിക്കുന്നു എന്ന് കാണാം. കാൽ ഭാഗം മാത്രം പുറം വിഷയത്തിലും കേന്ദ്രീകരിക്കുന്നു. അകം പുറം പാട്ടുകളിൽ ഓരോന്നിനും ഒരു തിണ ഉണ്ടായിരിക്കും. അത് ഈ കാവ്യമീമാംസയുടെ മറ്റൊരു സവിശേഷതയാണ്. അകം പാട്ടുകളായാലും ശരി പുറം പാട്ടുകളായാലും ശരി തിണ എന്ന ഒരു സങ്കല്പം, ഓരോ തിണയും സ്ഥലകാലങ്ങളും വിഭവങ്ങളും ജൈവശേഷിയും ഭാവ ഭാവാദികളും ഉപജീവന രീതികളും അതിജീവന മാർഗങ്ങളും ഒക്കെ ചേർന്ന ഒന്ന്. തിണ എന്ന് പറയുമ്പോൾ അത് ഇതുപോലെ വിവിധ വശങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഒന്നാണ്. അതേസമയം അത് മൂർത്ത രൂപത്തിൽ ഒരു പ്രദേശത്തെ സൂചിപ്പിക്കുന്നതാണ്. അത് പ്രദേശത്തെ മാത്രമല്ല അത് സമയ സൂചകവും ആണ്. അത് നമുക്ക് വഴിയെ പ്രതിപാദിക്കും. അപ്പൊ തിണകളെ ആകെ ഏഴായി തരംതിരിച്ചിരിക്കും. ഏറ്റവും പ്രധാനം ഇവർക്ക് പ്രണയം എന്ന വികാരം ആണെന്നതുകൊണ്ട് തിണകളിൽ രണ്ടെണ്ണം പ്രണയാവസ്ഥകളെ കാണിക്കുന്നതാണ്. കൈക്കിളി, പെരുന്തിണ. അപ്പൊ ഏഴ് തിണകളുള്ളതിൽ കൈക്കിളിയും പെരുന്തിണയും പ്രണയാവസ്ഥകളെ സൂചിക്കും. അതിൽ കൈക്കിളി എന്ന് പറഞ്ഞാൽ ഏകപക്ഷീയ പ്രണയം, പെരുന്തിണ അസന്തുലിത പ്രണയവും ആണ്. ഇങ്ങനെ സംഘകാല കൃതികളെ ഏഴ് തിണകളുടെ കാവ്യമീമാംസയോടുകൂടി ആണ് കാണേണ്ടത്. അതിൽ കൈക്കിളി, പെരുന്തിണ എന്ന രണ്ട് പ്രണയാവസ്ഥ സൂചിപ്പിക്കുന്ന തിണകൾ കഴിഞ്ഞാൽ ബാക്കി വരുന്നത് ഐതിണയും ആണ്. അഞ്ച് തിണകൾ. ഈ അഞ്ച് തിണകൾ ഏതൊക്കെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഐന്തിണൈ അല്ലെങ്കിൽ അഞ്ച് തിണകൾ ഒരുമിച്ച് സൂചിപ്പിക്കുന്ന പ്രണയം ഉദാത്ത പ്രണയം ആണ്. അത് രണ്ടുപേരും തുല്യമായി സ്നേഹിക്കുന്ന അന്യോന്യം ജീവൻ കൊടുത്ത് സ്നേഹിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഉദാത്ത പ്രണയാവസ്ഥയുടെ പാട്ടുകളാണ് അഞ്ച് തിണകളിൽ കാണുന്നത്. ഈ അഞ്ച് തിണകളിൽ ഉദാത്തമായ പ്രണയത്തെ പറ്റി മാത്രം 500 ചെറിയ പാട്ടുകൾ ഉള്ള സമാഹാരമാണ് ഈ 500. അതിൽ ഉദാത്ത പ്രണയം ഐന്തിണ എന്ന് സൂചിപ്പിക്കുക, ഐന്തിണ കൊണ്ട് പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്ന
ഉദാത്ത പ്രണയാവസ്ഥയെ ആണ് അത് പ്രകീർത്തിക്കുന്നത്. ഇനി അഞ്ച് തിണകൾ, കുറിഞ്ഞി, മുല്ല, പാല, മരുതം, നെയ്തൽ, ഇവയാണ് ഐന്തിണൈ അല്ലെങ്കിൽ അഞ്ച് തിണകൾ. എല്ലാവർക്കും അറിയാം ഈ തിണ ഓരോന്നും പാട്ടുകളുടെ ഭൂപ്രദേശത്തെ സൂചിപ്പിക്കും. കുറിഞ്ഞി കാടും മലയും ഉള്ള ഭൂപ്രദേശത്തെ, മുല്ല കുറ്റിക്കാടും പുൽമേടും നിറഞ്ഞ പ്രദേശത്തെ, പാല വരണ്ട പ്രദേശത്തെ, മരുതം നല്ല കൃഷിയിടങ്ങളുള്ള പ്രദേശത്തെ, നെയ്തൽ കടലോര പ്രദേശത്തെ, കായലോര പ്രദേശവും ആവാം സൂചിപ്പിക്കുന്നു. ഇങ്ങനെ ഓരോ തിണയും ഓരോ ഭൂപ്രകൃതിയാണ് സൂചിപ്പിക്കുന്നത്. തിണ സ്ഥലത്തെ മാത്രമല്ല, പ്രദേശത്തെ മാത്രമല്ല, കാലത്തെയും സൂചിപ്പിക്കും. ഉദാഹരണത്തിന് മരുതം രാവിലെ, പാല നട്ടുച്ചെ, മുല്ല വൈകുന്നേരം, നെയ്തൽ അസ്തമയം, കുറിഞ്ഞി അർദ്ധരാത്രിയെ സൂചിപ്പിക്കും. മരുതം രാവിലെ, രാവിലെ എന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു വാക്കായതുകൊണ്ട് ഞാൻ പറയാണ്, ഒരു വാക്കല്ലാതെ വാസ്തവത്തിൽ അത് ചെറിയൊരു വിശദീകരണം പോലെയുള്ളതാണ്, രാത്രിയിലെ എന്നാണ് അർത്ഥം. അത് പക്ഷെ രാവിലെ എന്ന് പറയുമ്പോൾ നമുക്ക് മോർണിംഗ് എന്നുള്ള അർത്ഥത്തിലാണെന്ന് മാത്രം, രാവ് എന്ന് പറഞ്ഞാൽ രാത്രി എന്നാണ് അർത്ഥം. രാത്രിയിലെ എന്ന്, ഞാൻ രാത്രിയിലെ പുറപ്പെട്ടു എന്നാൽ നേരം വെളുക്കുന്നതിന് മുമ്പേ പുറപ്പെട്ടു എന്നാണ്. അങ്ങനെ അങ്ങനെയാണ് അത് തുടങ്ങുന്നതെങ്കിലും പറഞ്ഞ് പ്രയോഗം കൊണ്ട് അതിന് പ്രഭാതം എന്ന അർത്ഥം വന്നതാണ്. അതിൽ പിന്നെ നമ്മൾ വളരെ നേരത്തെ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി നന്ന രാവിലെ, വളരെ രാവിലെ എന്നൊക്കെ പറയാറുണ്ട്. വലിയ അർത്ഥമുള്ള കാര്യമല്ല. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് രാവ് തീരുന്നതിന് മുമ്പ് എന്ന് അർത്ഥമാണ്. അതാണ് ഏറ്റവും നേരത്തെ ഒരാൾക്ക് പ്രഭാതത്തിൽ പുറപ്പെടാൻ കഴിയുന്ന സമയം. അതുപോലെ തന്നെയാണ് വൈകുന്നേരം. വൈകുന്നേരം വൈകുന്ന നേരം എന്ന് മാത്രമേ ഉള്ളൂ, അസ്തമയ സമയം അടുക്കുന്ന അസ്തമയ സമയത്തിലേക്ക് നീങ്ങുന്ന എന്നൊക്കെയുള്ള അർത്ഥം അതിനുണ്ട്. പക്ഷെ രാവിലെയും വൈകുന്നേരം എന്നുള്ളത് നമ്മുടെ നിത്യോപയോഗത്തിൽ വളരെ സ്പഷ്ടമായ അർത്ഥം അഭിവ്യഞ്ജിപ്പിക്കുന്നതായതുകൊണ്ട് അത് നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളത്. പക്ഷേ ഒരു ഭാഷയുമായി ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്യുമ്പോൾ ഏതാണ് വാക്ക്, ഏതാണ് ചെറിയ രീതിയിലുള്ള വിവരണം എന്നുള്ളത് മനസ്സിലാക്കണം എന്നുള്ളതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രമേ. ഓരോ തിണയും ഓരോ ഭൂപ്രകൃതി മാത്രമല്ല, പാരിസ്ഥിതിക വ്യവസ്ഥയെ കൂടിയാണ് സൂചിപ്പിക്കുന്നത്. ഓരോ തിണയും ഓരോ ഭൂപ്രകൃതി മാത്രമല്ല, അത് സമയത്തെയും കൂടി സൂചിപ്പിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ഓരോ ഭൂപ്രകൃതിയും സമയവും മാത്രമല്ല, ഓരോ തിണ ഓരോ പാരിസ്ഥിതിക വ്യവസ്ഥ കൂടിയാണ് സൂചിപ്പിക്കുന്നത്. പ്രത്യേക സസ്യലതാദികളും മരങ്ങളും ജീവജാലങ്ങളും ഉള്ള പ്രദേശം എന്നാണ് ഒരു തിണയുടെ. ഓരോ തിണയ്ക്കും അവിടെ മാത്രം കാണുന്ന ചെടിയോ മരമോ പ്രതീകമായി സ്വീകരിച്ചതായി കാണാം. അപ്പോൾ തൊൽക്കാപ്യം ആ ഒരു പ്രതീകാത്മകമായ അർത്ഥ തലങ്ങളെ ആണ് കാവ്യമീമാംസയുടെ ഭാഗമായിട്ട് ചിത്രീകരിക്കുന്നത്, അല്ലെങ്കിൽ അതേ പറയുന്നു. അല്ലാതെ മൂർത്തമായ സാഹചര്യത്തെ അല്ല അത് പരാമർശിക്കുന്നു. കാവ്യ മീമാംസ എന്ന് പറയുമ്പോൾ ഒരു പാട്ടുണ്ടാക്കുമ്പോൾ
അപ്പോ വ്യംഗ്യം ആയും അല്ലാതെയും ഒക്കെ കേൾക്കുന്നില്ലേ ഞാൻ പറയുന്നത്? ഇപ്പൊ കേട്ടു തുടങ്ങി സർ. നേരത്തെ ഇപ്പൊ കേൾക്കുന്നുണ്ട്. അല്ല, ചെറിയൊരു തടസ്സം, ഒരു മിനിറ്റ്, അര മിനിറ്റ് തടസ്സം വന്നേ ഉള്ളൂ. അതിനുമുമ്പ് കേൾക്കുന്നുണ്ടായിരുന്നു. ആ ശരി. അതായത് ഈ ഓരോ തിണയും ഒരു ഭൂപ്രദേശത്തെയും സമയത്തെയും സൂചിപ്പിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? ഹലോ. ഓ സാർ, കേൾക്കുന്നുണ്ട്. കേട്ടിരുന്നു സാർ. ഞാൻ പറഞ്ഞ ഏതാണ് മിസ് ചെയ്തത് എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ അത് ചോദിച്ചത്. ഓക്കെ. അപ്പോ ഓരോ തിണയും ഓരോ ഭൂപ്രകൃതിയും സമയവും മാത്രമല്ല, ഒരു പാരിസ്ഥിതിക വ്യവസ്ഥയെ കൂടി അത് സൂചിപ്പിക്കുന്നുണ്ട് എന്നും, പാരിസ്ഥിതിക വ്യവസ്ഥ എന്ന് പറയുമ്പോൾ ഓരോ തിണയുടെയും തനതായ സസ്യലതാദികളും മരങ്ങളും അവിടെയുള്ള ജീവജാലങ്ങളും ഒക്കെ വരും. അതൊക്കെ കൂടി ചേർന്ന് സർവ ചരാചരങ്ങളും ചേർന്ന് അതാണ് ഇക്കോസിസ്റ്റം. ബയോട്ടിക് അബയോട്ടിക് ആയിട്ടുള്ളതിൻ്റെ എല്ലാം കൂടി ഒരു സംഘാതം ആണ്, അതാണ് തിണ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു തിണയിൽ മാത്രം കാണുന്ന ഏതെങ്കിലും ഒരു ചെടിയോ മരമോ ആണ് ആ തിണയുടെ പ്രതീകമായി പറയുന്നത്. അങ്ങനെയാണ് ഈ പേരുകൾ വന്നിട്ട്. അഞ്ച് തിണകളുടെ പേര് നമ്മൾ പറയുന്നുണ്ട്, കുറിഞ്ഞി, മുല്ല, പാല, മരുതം, നെയ്തൽ. അപ്പോൾ ഇതൊക്കെ തന്നെയും ഓരോ സസ്യത്തിന്റെ പേരാണ് അല്ലെ, മരത്തിന്റെ പേരാണ്. കുറിഞ്ഞി എന്ന് പറയുന്നത് സ്ട്രോബിലാന്തസ്, കുറിഞ്ഞി, കുറിഞ്ഞി പൂവ് കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് നല്ല ഉയരം കൂടിയ കാട്ടുപ്രദേശത്ത് ആണ്, കാട്ടുപരപ്പിൽ ആണ് അത് കാണുന്നത്. വലിയ ഇടതൂർന്ന കാടുള്ള ഷോലകൾക്ക് അടുത്ത് ഉയർന്നു നിൽക്കുന്ന മേടുകളിലാണ് കുറിഞ്ഞി ധാരാളം ഉണ്ടാവാറുണ്ട്. 12 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന ഒരു ചെടിയാണ്. സ്ട്രോബിലാന്തസ് എന്നാണ് അതിൻ്റെ ബൊട്ടാണിക്കൽ ആയിട്ടുള്ള പേര്. അപ്പോൾ കുറിഞ്ഞിയുടെ പ്രതീകം ഈ കുറിഞ്ഞിത്തിണയിൽ എൻഡോഗമസ് ആയിട്ടുള്ള സ്ട്രോബിലാന്തസ് എന്ന ചെടി പ്രതിനിധാനം ചെയ്യും. അതുപോലെ മുല്ല പെറിസ് ബ്രെവിപ്പിസ് എന്ന ബൊട്ടാണിക്കൽ ആയിട്ടുള്ള പേരുള്ള ഒരു മരം. മുല്ല നമ്മൾക്ക് പെട്ടെന്ന് ജാസ്മിൻ എന്ന രീതിയിലാണ് വരെ ധാരാളം പേര് അങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും പലരും അങ്ങനെ ഒരു വാദഗതി തുടരുന്നുണ്ട്. അതായത് മുല്ലത്തിണ ജാസ്മിൻ എന്ന മുല്ല ആണ് പ്രതിനിധാനം ചെയ്യുന്നത്. പക്ഷെ മുല്ല ഉയരം കൂടിയ കാട്ടുപ്രദേശങ്ങളിലെ മേടുകളെ ആണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത് ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് പ്രദേശത്തെ ആണ് ഇക്കോളജിക്കലായിട്ട് സൂചിപ്പിക്കുന്നത്. അവിടെ നമ്മൾ ഈ പറയുന്ന ജാസ്മിൻ വളരില്ല. ഇത് എൻഡമിക് ആയിട്ടുള്ള പ്ലാന്റിനെ പറ്റിയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് മുല്ല പെറിസ് ബ്രെവിപ്പിസ് എന്ന മരത്തെയാണ് സൂചിപ്പിക്കുന്നത്, മുല്ല മരം. അതേതായാലും തർക്ക വിഷയമായതുകൊണ്ട് അത് ജാസ്മിൻ മതി എന്ന് വിചാരിക്കുന്നവർക്ക് അങ്ങനെയാവാം. അത് ഓരോരുത്തരുടെ യുക്തം പോലെ, ഞാൻ എൻ്റെ കാഴ്ചപ്പാട് ഇതാണെന്നുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. അതല്ലാത്ത ഒരു കാഴ്ചപ്പാട് പണ്ഡിതർക്കിടയിൽ തന്നെ ഉണ്ടെന്നുള്ളതും സൂചിപ്പിച്ചു. മരുതം ടെർമിനാലിയ പാനിക്കുലേറ്റ എന്ന് പറയുന്ന ബൊട്ടാണിക്കൽ പേരുള്ള മരം, അത് നീർമരുത് എന്ന മരമാണ്. നീർമരുതും ഇതുപോലെ കുന്നുകൾ നിറഞ്ഞ ചെമ്മൺ പ്രദേശത്ത്, താഴ്വര പ്രദേശം ആണ് കാണുക. വര എന്ന് പറഞ്ഞാൽ കുന്നാണ്. അപ്പോ താഴ്വര എന്ന് പറഞ്ഞാൽ അൺഡുലേറ്റിംഗ് ആയിട്ടുള്ള ഉയർന്നും താഴ്ന്നും ഉള്ള പ്രദേശം, നിമ്നോന്നതങ്ങൾ ഉള്ള ചെമ്മൺ പ്രദേശം,
ചെങ്കല്ലും ചെങ്കൽപ്പാറയും കരിങ്കൽ പാറയും ഒക്കെയുള്ള ഒരു പ്രദേശമാണ്. കേരളത്തിന്റെ കാര്യത്തിൽ പറഞ്ഞാൽ കേരളത്തിന്റെ ഏടനാടൻ പ്രദേശം. അവിടെ കുറെ കൂടി ഈ ചെമ്മൺ നിറഞ്ഞ പ്രദേശങ്ങളിലാണ് മരുതം എന്ന തിണ സങ്കല്പിച്ചിരിക്കുന്നത്. പക്ഷെ ഇവിടെയും മരുതം എന്ന് പറഞ്ഞാൽ നെൽവയലുകളാണ്, നെൽകൃഷി ആയിട്ട് ബന്ധപ്പെട്ട പ്രദേശമാണെന്നും ഒക്കെ, നെൽകൃഷിയായിട്ട് ബന്ധപ്പെട്ട പ്രദേശമൊക്കെ തന്നെയാണ്, പക്ഷെ അത് മലനെല്ലാണെന്ന് മാത്രം. അല്ലാതെ വയൽ പ്രദേശങ്ങൾ നീർനിലങ്ങളിൽ മരുത് ഇല്ല. മരുതം എന്ന തിണ വയലുകൾ പോലുള്ള ഒരു ഒരു പ്രദേശത്തെ അല്ല സൂചിപ്പിക്കുന്നത്. അത് അതിൻ്റെ സാമൂഹ്യവും സാമ്പത്തികവും ഒക്കെ ആയിട്ടുള്ള തലങ്ങൾ ചർച്ച ചെയ്യുന്നത് അടുത്ത ക്ലാസ്സിലായതുകൊണ്ട് നമുക്ക് ആ സമയത്ത് വിസ്തരിച്ച് പ്രതിപാദിക്കാം. നെയ്തൽ നിംഫ സ്റ്റെലാറ്റ എന്ന് പറയുന്ന ആമ്പൽ ചെടിയുടെ ആമ്പൽ ചെടി ആണ് അതിൻ്റെ പ്രതീകമായിട്ട് വരുന്നത്. അത് വെറ്റ്ലാൻഡ് ആണ്, വെള്ളം കെട്ടിക്കിടക്കുന്ന താഴ്ന്ന പ്രദേശം. അങ്ങനെ അതാത് തിണയുടെ സവിശേഷ സസ്യം പ്രതീകം ആയിക്കൊണ്ട് ആണ് തിണകളുടെ പേരുണ്ടായിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോ ഓരോ ഓരോ തിണയും പിന്നെ പ്രകൃതിയും പാരിസ്ഥിതിക വ്യവസ്ഥയും ഒക്കെ ആയി നിൽക്കുന്നതിന് പുറമെ അത് പ്രണയത്തിൻ്റെ വിവിധ ദശകളുടെ പരിണതികളുടെ പ്രതീകം കൂടി ആണ്. ഒരു തിണയുടെ സ്വഭാവം, ഒരു വരണ്ട ഒരു ഒരു പ്രദേശം പാല. ഈ പാല എസ്റ്റോണിയ സ്കൊളാരിസ് എന്ന മരം, പാലമരം എല്ലാവർക്കും അറിയാം. ആ പാലമരം ഉള്ള പ്രദേശം, പാലമരം സാധാരണ കാണുന്നത് ഇടനാടൻ പ്രദേശങ്ങളിലെ വരണ്ട സ്ഥാനങ്ങളിൽ ആണ്. മഴ വിട്ടു തുടങ്ങിയാൽ പെട്ടെന്ന് വരണ്ടു പോകുന്ന പ്രദേശം. പാലത്തിണ എന്ന് പറയുന്നത് ചിലർ മരുഭൂമി എന്നൊക്കെ ഉള്ള അർത്ഥത്തിൽ പറയും, അങ്ങനെയല്ല. പാല കുറിഞ്ഞിക്കും മുല്ലയ്ക്കും ഇടയിലും മുല്ലയ്ക്കും മരുതത്തിനും ഇടയിലും ഉള്ള പ്രദേശങ്ങളാണ്. ഭൂപ്രകൃതി അനുസരിച്ച് തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ അത് മിക്കവാറും കുറിഞ്ഞിയോട് തന്നെ ചേർന്ന് കിടക്കും. കേരളത്തിന്റെ ഒരു സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ മരുതത്തോട് ചേർന്ന് കിടക്കുകയാണ് ചെയ്യുന്നത്. നല്ല വെള്ളം കിട്ടുന്ന തരം ചെമ്മൺ പ്രദേശവും വെള്ളം കിട്ടാത്ത വരണ്ട ചെമ്മൺ പ്രദേശവും. അപ്പൊ മഴ കൂടുകയും കുറയുകയും ചെയ്യുന്നതിനനുസരിച്ച് പാലത്തിണയുടെ വ്യാപ്തി ഏറിയും കുറഞ്ഞും ഇരിക്കും. ഏതായാലും ആ ഒരു ഒരു തിണ പ്രതിനിധാനം ചെയ്യുന്ന വൃക്ഷം പാലയാണ്. പിന്നെ ഈ തിണകളും ഈ തിണകളുടെ പാരിസ്ഥിതിക വ്യവസ്ഥയും അതിൻ്റെ സവിശേഷതകളും എല്ലാം കാവ്യമീമാംസയുടെ തലത്തിലേക്ക് വരുമ്പോൾ അത് പ്രണയത്തിൻ്റെ വിവിധ ഘട്ടങ്ങളെയും പരിണാമങ്ങളെയും ആണ് പ്രതീകാത്മകമായി അവതരിപ്പിക്കുന്നത്. ഓരോ തിണയുടെയും ഈ ഈ സവിശേഷതകള് പാട്ട് കേട്ടുന്ന ആൾക്കാര് അവരുടെ പ്രമേയങ്ങൾക്കും അവര് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യവഹാരങ്ങൾക്കും പറ്റിയ രീതിയിലാണ് തിരഞ്ഞെടുക്കുക. അത് കവികൾ തിരഞ്ഞെടുത്തതാണോ അതായത് പാട്ടുകാർ തിരഞ്ഞെടുത്തതാണോ അതോ അത്തരം പാട്ടുകളെ പഠിച്ച് വർഗീകരിച്ച്
അതിനെ ക്ലാസിഫൈ ചെയ്യുന്നവര് അങ്ങനെ തരംതിരിച്ചതാണോ എന്നുള്ള ചോദ്യമുണ്ട്. ഈ രണ്ടാമത്തേതാവാനാണ് കൂടുതൽ സാധ്യത. അല്ലാതെ തരംതിരിവുകൾ ആദ്യം ഉണ്ടാവുകയും അതനുസരിച്ച് പാട്ടുകൾ ഉണ്ടാവുകയും സ്വാഭാവികമായി. കാവ്യം ഉണ്ടാവുന്നത് വൃത്തം ഉണ്ടായതിനു ശേഷമാണ് എന്ന് പറയുന്നത് ശരിയല്ല. നിർവചിത വൃത്തങ്ങളും നിദർശനങ്ങളും പിന്നീടുണ്ടാവും. പക്ഷേ ആദ്യം പാട്ടുകളാണ് വൃത്തങ്ങൾ അവതരിപ്പിക്കുന്നത്. പല പല വൃത്തങ്ങളിൽ ഒരാൾക്ക് പാടാൻ കഴിയും. അപ്പോ പാടുന്നത് അതിന്റെ താളത്തോടൊപ്പമായിരിക്കും. ആ താളം തന്നെയാണല്ലോ വൃത്തം. പിന്നെ അതിനെ വൈയാകരന്മാർ കുറെ കൂടി നിഷ്കർഷയോട് കൂടിയിട്ടുള്ള നിർവചനമൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നീടൊരു ഘട്ടത്തിൽ ഒരു കവിക്ക് തീരുമാനിക്കാം ഏത് വൃത്തത്തിൽ കവിത എഴുതണം എന്നുള്ളത്. ആ അങ്ങനെ ഒരു രീതിയുണ്ട്. എന്തായാലും വൃത്തം ആദ്യം ഉണ്ടായിട്ട് കവിത എന്നത് അതിന്റെ പ്രഭവഘട്ടത്തിൽ എന്തായാലും സാധ്യ. ഇപ്പോ ഓരോ പാട്ടിന്റെയും പ്രമേയം വെച്ച് നോക്കിയാൽ ആ പാട്ടിലെ ചെയ്തികളെയും വ്യവഹാരങ്ങളെയും ഒക്കെ വെച്ച് പരിശോധിച്ചാൽ അതൊക്കെ തന്നെയും ഈ തിണയുടെ സ്വഭാവമായി. തിണയുടെ സ്വഭാവം എന്ന് പറയുമ്പോൾ തിണയുടെ ഭൂപ്രകൃതി, തിണയുടെ പാരിസ്ഥിതിക വ്യവസ്ഥ, അതായത് തിണയിലെ സസ്യ ജാലങ്ങളും ജീവജാലങ്ങളും ചരാചരങ്ങളും കാലാവസ്ഥയും എല്ലാം ചേരുന്ന ഒന്നാണ്. അതാ ആ ഇക്കോസിസ്റ്റം. അത് എങ്ങനെ പ്രതീകാത്മകമായി കവിക്ക് ഉപയോഗിക്കാൻ കഴിയും? ഉദാഹരണത്തിന് ഒരു പാട്ട് കെട്ടുന്ന ആള് പോരിന് പോയി മടങ്ങി വരുന്ന കാമുകനെ കാത്ത് ഒരു വഴിയോരത്ത് നിൽക്കുക. കാമുകൻ പോരിന് പോയിട്ടുണ്ട്, പല പോരാളികൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്, അവരിൽ എന്റെ കാമുകനുണ്ടോ എന്ന് നോക്കി നിൽക്കുന്ന ഒരു കാമുകി. ആ കാമുകിയെ ഉണങ്ങിയ ഇല കൊഴിഞ്ഞ് നിൽക്കുന്ന ഒരു മരത്തിന്റെ ചുവട്ടിൽ കാണിക്കുക. ആ മരത്തിന്റെ ചുവട്ടിലാണ് ആ കാമുകി കാത്തു നിൽക്കുന്നത്. ബാലനിലത്തെ ഇലകൊഴിഞ്ഞു പോയ ഇല കരിഞ്ഞു പോയ ഒരു മരത്തിന്റെ വരണ്ട സ്ഥലത്ത് കാത്തു നിൽക്കുകയാണ്, കാമുകനെ കാത്തു നിൽക്കുകയാണ്. അപ്പൊ അത് ആ അന്തരീക്ഷം തന്നെ കാണിക്കുന്നത് മനസ്സ് വ്യഥ കൊണ്ട് ഊഷരമായി മാറിയ ഒരു ഒരു സ്ത്രീയുടെ സാഹചര്യത്തെ. പ്രകൃതിയും മനുഷ്യന്റെ അവസ്ഥയും ഒന്നായി മാറുന്ന ഒരു സ്ഥിതിവിശേഷം. സാഹിത്യത്തിലെ സൗന്ദര്യശാസ്ത്ര സങ്കല്പം അനുസരിച്ച് ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. അതൊരു സൗന്ദര്യശാസ്ത്രത്തിന്റെ ഭാഗമാണ്. ഏതായാലും അത്തരം ഒരു വ്യാഖ്യാനം ഈ തൊൽക്കാപ്പ്യം വെച്ചുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. പക്ഷെ ഇത് കവി സ്വാഭാവികമായ രീതിയിൽ മനസ്സിൽ വന്ന ബിംബകൽപ്പനകൾ അവതരിപ്പിച്ചതാണോ അതോ തിണയെ മനഃപൂർവം മനസ്സിലാക്കി അവതരിപ്പിച്ചതാണോ എന്ന ചോദ്യമുണ്ട്. പക്ഷെ പൊതുവെ ഈ പാട്ടുകളെല്ലാം തന്നെ ഈ കാവ്യ ശക്തി കൊണ്ട് വളരെ ശ്രദ്ധേയമാണ്. ഒരുപക്ഷെ ഈ ഒരു തമിഴക പ്രദേശത്ത് മാത്രമല്ല, ഇന്ത്യയിലാകെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ വേദകൃതികൾ ഋഗ്വേദം കഴിഞ്ഞാൽ പിന്നെ
ഇത്രയേറെ സമൃദ്ധമായ ഒരു പാട്ട് സമാഹാരം വേറെ ഇല്ല. പിന്നെ ദ്രാവിഡ ഭാഷയിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും പഴയതും ആണ്. ഇതിൻ്റെ കൃത്യമായ കാലനിർണയത്തിൻ്റെ ഒരു തലം അത് ചരിത്രമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് സംസാരിക്കാം എന്ന് വിചാരിച്ച് ഒടുവിലത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. എന്നാൽ പോലും പൊതുവെ എല്ലാവരും സ്വീകരിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം എട്ടുതുക പത്തു പാട്ട് സമാഹാരങ്ങളിലെ ഏറ്റവും പഴയ കൃതികൾ ഒരു BC 2nd നൂറ്റാണ്ട് മുതൽക്ക് കോമൺ ഇറ ഒരു 3rd നൂറ്റാണ്ട് വരെ. അപ്പൊ അതിന് ചിലര് 3rd നൂറ്റാണ്ട് മുതൽക്ക് 3rd നൂറ്റാണ്ട് വരെ എന്ന രീതിയിൽ പറയാറുണ്ട്. അപ്പൊ ഏതായാലും അത്തരം ഒരു കാലത്ത് ഒരു BC 2nd നൂറ്റാണ്ടിലെ ഒരു കാവ്യ സമാഹാരം ഇപ്പം രാമായണമാണല്ലോ ഏറ്റവും പഴയ കാവ്യം എന്ന് പറയുന്നത്. രാമായണത്തിൻ്റെ അതൊരു ഇതിഹാസം ആണ്. ഇതിഹാസത്തിന് അങ്ങനെ കൃത്യമായിട്ട് ഒരു ഒറ്റ രൂപം മാത്രം ഉണ്ടാവില്ല, അത് കാലാന്തരെ വളർന്ന് വളർന്ന് വരുന്നൊന്നാണ്. ഏതായാലും അതിൻ്റെ വാൽമീകിയുടെ രാമായണം അത് കൃത്യമായി ഏതാണ് നമുക്കറിയില്ല. അത് അതിൻ്റെ സ്വഭാവത്തിലേക്കും എങ്ങനെ ഒരു ഇതിഹാസം ഉണ്ടാവുന്നു എന്നതിലേക്കും ഞാനിപ്പോൾ കടക്കുന്നില്ല. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് രാമായണം പോലെ ഉള്ളൊരു ഇതിഹാസം ആദി കാവ്യം എന്ന നിലയ്ക്ക് അപ്പുറത്തുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു സമാഹാരം എന്ന നിലയ്ക്ക് അതും അതിവിശിഷ്ടമായ സമാഹാരം എന്ന നിലയ്ക്ക് എടുത്തു കാണിക്കാവുന്നത് ഈ പഴന്തമിഴ് പാട്ടുകളാണ് എന്ന് പറയാൻ വേണ്ടി. അപ്പൊ അത് കാവ്യ മീമാംസ ജന്യമാണ് എന്ന് പറയുന്നതിനേക്കാൾ എളുപ്പം, കാവ്യമീമാംസ ഉണ്ടാവാൻ സഹായകമായ തരത്തിൽ അത്യന്തം മധുരവും തീക്ഷ്ണവും ഒരേപോലെ എന്ന് നമുക്ക് കാണാൻ പറ്റും. ഒരേപോലെ മധുരവും തീക്ഷ്ണവും ആയിട്ടുള്ള രചനകൾ ഈ ഒരു ഒരു തിണയില് ഒരു പ്രത്യേക സാഹചര്യം മാത്രമായിട്ടല്ല, ഒരു ഒരു സിമിലി ഉപമ വലിയ വ്യഥയോടുകൂടി നോക്കി നിൽക്കുന്ന ഉപമിക്കുന്നത് പൊട്ടക്കിണറ്റിൽ വീണ് ആകാശത്തേക്ക് നോക്കുന്ന പശുപിതാവിനെ പോലെ. അത് എന്തോ ഒരു അരക്ഷിതാവസ്ഥയാണ് എന്ന് അത് വളരെയധികം പ്രകടമാണ്. ആരും ഇല്ല തനിക്കെന്നും പോരിന് പോയി മടങ്ങി വന്നാൽ സഹോദരൻ തുണ, അല്ലെങ്കിൽ അച്ഛൻ തുണ, അല്ലെങ്കിൽ ആരുമില്ല എന്നൊരവസ്ഥ പരാമർശിക്കുന്നിടത്ത് പെൺകുട്ടി പൊട്ടക്കിണറ്റിൽ വീണ പശുക്കിടാവ് നോക്കുന്നത് പോലെ നോക്കും. ഏതായാലും തിണകളുടെ ഒരു പ്രത്യേകത ആണ് നമുക്ക് തൽക്കാലം വിഷയം എന്നുള്ളത് കൊണ്ടും തിണകളുടെ ഈ സ്വഭാവങ്ങൾ എത്രത്തോളം നമുക്ക് പഴന്തമിഴ് പാട്ട് സമാഹാരങ്ങളിൽ കാണാൻ കഴിയും എന്ന് നോക്കുകയാണ് പ്രധാനം എന്നുള്ളത് കൊണ്ട് അതാണ് തൊൽക്കാപ്പ്യത്തിൻ്റെ ചുവട് പിടിച്ച് നമുക്ക് ചെയ്യാനുള്ളത്. അതിന് ഉദാഹരണമായിട്ട് എടുക്കാൻ ഏറ്റവും പറ്റിയ ഒന്ന് പുറനാനൂർ. പുറനാനൂർ മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറയുന്നില്ല, പുറനാനൂറിലെ ഉദാഹരണം വെച്ച് എങ്ങനെയാണ് പാട്ടുകൾ പ്രമേയം അനുസരിച്ചും പാട്ടിലെ സന്ദർഭങ്ങൾ അനുസരിച്ചും
പാട്ടിലെ വ്യവഹാരങ്ങളനുസരിച്ചും ചെയ്തികളനുസരിച്ചും ഒക്കെ തിണകളുടെ തന്നെ ഉപവിഭാഗങ്ങളെ ആശ്രയിക്കുന്നു എന്നുള്ളത് നോക്കാം. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയമുണ്ട്, പാട്ട് ഉണ്ടാക്കുന്ന ആള് തിണകളുടെ ഉപവിഭാഗങ്ങളെ സങ്കല്പിച്ച് ആണോ അത് ചെയ്തത്, അതോ അത്തരം ഉപവിഭാഗങ്ങൾ സമാഹരിച്ചവരും ഇതിനെ ക്ലാസിഫൈ ചെയ്ത് റിഡാക്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് സമാഹാരങ്ങളാക്കി മാറ്റിയവർ ആണോ ചെയ്തത് എന്ന വിഷയമുണ്ട്. ഏതായാലും കൈലാസപതിയെ പോലെ ഇത് വളരെയധികം ആഴത്തിൽ പഠിച്ചിട്ടുള്ള കെ കൈലാസപതിയെ പോലെ പഠിച്ചിട്ടുള്ള പണ്ഡിതരൊക്കെ പറയുന്നത് ഇത് സ്വാഭാവികമായിട്ട് പാടിയതാ, അങ്ങനെ പാടി നടന്നവരുടെ പാട്ടുകൾ പാട്ട് വെട്ടി പാടി നടക്കുന്നവരാണുള്ള പാട് എന്ന് പറയുന്നത്. അപ്പൊ പാടിക്കായിട്ടുള്ള പാട്ടുകളാണിത്. അതുകൊണ്ട് ഇതിനെ ഒരു ക്ലാസിക് കൃതി ചെയ്യുന്നത് പോലെ ചില നിശ്ചിത നിയമങ്ങൾ ഉദാത്ത മാതൃകയായി നിൽക്കും എന്ന് വിചാരിക്കുന്നത് ശരിയായി. പക്ഷെ ഇത് ഒരു തരത്തിലും ക്ലാസിക് മികവ് ഇല്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഞാൻ അതിൻ്റെ സാധ്യതകള് ഒരു വശത്തുണ്ട്, പക്ഷെ മറുവശത്ത് അതിൻ്റെ ചരിത്രപരമായ സാഹചര്യം എന്താണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമേ പറയൂ. ഏതായാലും പാട്ടുകളിൽ ഈ അഞ്ച് തിണകൾക്ക് പുറമെ പാട്ടിലെ സന്ദർഭത്തിനും പാട്ടിലെ പ്രമേയത്തിനും ഇണങ്ങുന്ന തരത്തിൽ എങ്ങനെയാണ് മറ്റു തിണകൾ സങ്കല്പിച്ചിരിക്കുന്നത് എന്ന് നോക്കാം. അപ്പോഴും തിണയുടെ പാരിസ്ഥിതിക സംബന്ധമായ പാരിസ്ഥിതിക പ്രാധാന്യം കൈവെടിയാതെയാണ്. അതായത് പുറന്താനൂറിനെ ഒരു വളരെ പ്രധാനപ്പെട്ട ആക്ടിവിറ്റി എന്ന് പറയുന്നത് കാലിക്കവർച്ച, കാറ്റിൽ റെയിഡ്, കന്നുകാലികളെ ആക്രമിക്കുക, കന്നുകാലികളെ ആക്രമിച്ച് കട്ടുകൊണ്ട് പോവുക എന്നുള്ളതാണ് കാലിക്കവർച്ച. ഈ കാലിക്കവർച്ച അക്കാലത്തെ അധിപന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൃത്യമാണ്. അത് കാലിക്കവർച്ചയെ പരാമർശിക്കുന്നത് തന്നെ വെച്ചി എന്ന പേരുകൊണ്ടാണ്. വെച്ചി ഒരു ചെടിയാണ്, ഇത്സൊറ എന്ന് പറയുന്ന ആ ഒരു വർഗത്തിൽപ്പെട്ട ഇത്സൊറ ഫോക്സിനിയ എന്ന് ബൊട്ടാണിക്കൽ പേരുള്ള ഒരു ചെടിയാണ് ഈ വെച്ചി. ഇത്സൊറ ഫോക്സിനിയ അത് കാലിക്കവർച്ചയെ സൂചിപ്പിക്കുകയാണ്. ഒരു ബൊട്ടാണിക്കൽ നെയിം സൂചിപ്പിക്കുന്നത് അതൊരു ഒരു ഇക്കോ സിസ്റ്റത്തിന്റെ ഭാഗമായി ഉള്ളതാണ് എന്നാണ്. പിന്നെ ആ ഈ വെച്ചി കാടുകൾ വെച്ചി നിറഞ്ഞ പുനം പറമ്പിൽ ആണ് ഇത്തരം ആദിപന്മാരുടെ കാലിക്കവർച്ചയും മറ്റും നടക്കുന്നത്. മേയുന്ന കന്നുകാലികളെ കൂട്ടത്തോടെ തെളിച്ചു കൊണ്ടുപോവുകയും അത് തടയാൻ വരുന്നവരെ പൊരുതി തോൽപ്പിക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഈ കാറ്റിൽ റെയ്ഡ് എന്ന് പറയുന്നത്. അതിൻ്റെ പല രീതികളെ ഇതേപോലെ ഒരു ഇക്കോ എൻഡോഗമിക് ആയിട്ടുള്ള ഒരു ചെടിയുടെ പേരിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. മാത്രമല്ല അങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തുന്ന പാട്ടുകളെല്ലാം അങ്ങനെ ആ പേരിലുള്ള തിണകളായിട്ടാണ്. അപ്പൊ വെച്ചിത്തിണയിൽപ്പെടുന്ന പാട്ടുകളാണ് കാലിപ്പോരിനെ പറ്റി, കാലിക്കവർച്ചകളെ പറ്റി, കാലിക്കവർച്ചയുമായി ബന്ധപ്പെട്ട പോരുകളെ പറ്റി ഉള്ള പാട്ടുകൾ. ആ പാട്ടുകൾ ഈ തിണയിൽ പെടും എന്നതാണ് കാവ്യമീമാംസ നിഷ്കർഷിക്കുന്നത്. അതുപോലെ വഞ്ചി, വഞ്ചിയും ഇതുപോലെ ഒരു ഒരു ബൊട്ടാണിക്കൽ സ്ഥിതിവിശേഷം ആണ് സൂചിപ്പിക്കുന്നത്. വഞ്ചി എന്ന് പറയുന്നത്
സാലിക്സ് ടെട്രസ്പെർമ, സാലിക്സ് ടെട്രസ്പെർമ എന്ന് പറയുന്ന ചെടിയാണ്. ആ ചെടിയെ ഒരു തിണയുടെ ഭാഗമാക്കി മാറ്റി വഞ്ചിത്തിണയിൽ, വഞ്ചിത്തിണയിലെ പാട്ട് കാലിക്കവർച്ചയ്ക്കുള്ള ആക്രമണങ്ങളെ വർണ്ണിക്കുന്ന പാട്ടുകളെ. അതുപോലെ കാഞ്ചി, അത് സ്കൊളോപ്പിയ ശ്രേബറി എന്ന് പറയുന്ന ഒരു ബൊട്ടാണിക്കൽ നെയിമുള്ള ചെടിയാണ് കാഞ്ചി. കാഞ്ചി തിണയിലെ പാട്ട് കന്നുകാലി കവർച്ച നടത്താൻ വരുന്നവരെ, കൊള്ളപ്പോരുകാരെ ചെറുത്തു നിൽക്കുന്നതിനെ പറ്റി പാടുന്നതാണ്. ചെറുത്തു നിൽപ്പിനെ പറ്റി പാടുന്ന പാട്ടുകളാണ് കാഞ്ചി തിണയിലെ പാട്ട്. അതുപോലെ തുമ്പൈ തിണയിലെ പാട്ടുകൾ, തുമ്പ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന ചെടിയാണ് തുമ്പ. ആ തുമ്പ നിറഞ്ഞ പ്രദേശം, പശുക്കളൊക്കെ മേയുന്ന പ്രദേശവും അത് തന്നെ. ആ തുമ്പ പ്രദേശത്ത് നിന്ന് കൊയ്ത്തിന് തയ്യാറെടുക്കുന്ന യോദ്ധാക്കളെ പറ്റി, കന്നുകാലി കവർച്ചയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന മറവന്മാരുടെ ഒരുക്കങ്ങളെ പറ്റി പാടുന്ന പാട്ടുകളാണ് തുമ്പൈ തിണയിൽ വരുന്ന പാട്ടുകൾ. അതുപോലെ വാഗൈത്തിണ, വാഗ മരം ആണ്, അൽബേസിയ ലെപക് എന്ന ബൊട്ടാണിക്കൽ പേരുള്ള മരമാണ് വാഗ. വാഗത്തിണയിലെ പാട്ടുകള് കാലിക്കവർച്ചയുടെ വിജയത്തിമർപ്പും നാശം വിതച്ചുള്ള ആഹ്ലാദ പ്രകടനവും ഒക്കെയാണ്. അതായത് ആളുകളുടെ അധിവാസ സ്ഥാനങ്ങൾ കത്തിക്കുക, എവിടുന്നൊക്കെയാണോ കന്നുകാലികളെ തെളിച്ച് കൂട്ടത്തോടെ ആട്ടിക്കൊണ്ട് പോകുന്നത്, ആ പോകുന്ന വഴിക്ക് അതിന് ചെറുത്തു നിൽക്കുന്നവരെയും അവരുടെ കുടിയിടങ്ങളെയും ഒക്കെ തീക്ക് ഇരയാക്കിക്കൊണ്ടുള്ള ഒരു യാത്രയാണ്. അങ്ങനെ ഉള്ള പാട്ടുകൾ, അത്തരം പാട്ടുകൾ, ഈ ഇത്തരം വിവരണങ്ങൾ നടത്തുന്ന, അതായത് കാലിക്കവർച്ചയുടെ വിജയത്തിമർപ്പ് അവതരിപ്പിക്കുന്ന പാട്ട്, അല്ലെങ്കിൽ അവിടെയുള്ള സ്കോർച്ച്ഡ് എർത്ത് പോളിസി, എല്ലാം അഗ്നിക്കിരയാക്കിക്കൊണ്ട് കത്തിച്ച് കരിച്ചുകൊണ്ട് കടന്നു പോകുന്ന മറവരെ വർണ്ണിക്കുന്ന പാട്ടുകൾ, അത് വാഗൈത്തിണയിലെ പാട്ടുകളായിരുന്നു. അവരെ ഉഴിഞ്ഞ തിണ, ഉഴിഞ്ഞ എല്ലാവർക്കും അറിയുന്ന ഒരു ചെറിയ സസ്യമാണ്. ഉഴിഞ്ഞ എന്നുള്ളതിന് കാർഡിയോസ്പെർമം ഹെലിക്ക കാപം എന്നാണ് ബൊട്ടാണിക്കൽ നെയിം. ആ ഉഴിഞ്ഞ പ്രതിനിധാനമുള്ള തിണ, ഉഴിഞ്ഞ തിണ, ഉഴിഞ്ഞ തിണയിൽ പെടുന്ന പാട്ടുകള് കവർച്ച കഴിഞ്ഞ് മടങ്ങുന്ന മറവരെ പ്രതിപാദിക്കുന്നതായി, മടങ്ങിപ്പോകുന്ന മറവരെ പറ്റി, മടങ്ങിപ്പോകുന്ന മറവരെ നിരീക്ഷിക്കുന്നവരെ പറ്റി, അങ്ങനെയൊക്കെയുള്ള പാട്ടുകൾ ഉണ്ടാവും. അപ്പോ കവർച്ച കഴിഞ്ഞ്, പോര് കഴിഞ്ഞ് മടങ്ങിപ്പോകുന്ന മറവര്, പലതരം സന്ദർഭങ്ങൾ ഉണ്ട്. ഉദാഹരണത്തിന് ഒരു അമ്മ കാത്തു നിൽക്കുകയാണ്, ഈ മടങ്ങിപ്പോകുന്ന മറവരെയും നോക്കി കാത്തു നിൽക്കുക. അപ്പോ ഓരോ മറവനെയും സൂക്ഷിച്ചു നോക്കുന്ന അമ്മയോട് ഒരാൾ പറയുന്നു, അമ്മ കാത്തു നിൽക്കണ്ട, അമ്മയുടെ മകൻ മരിച്ചുപോയി, ആ പൊയ്ത്തിൽ മരിച്ചു എന്നാണ്. മരിച്ചത് കേട്ടപ്പോൾ അമ്മ പറയുന്നത്, അവൻ മരിച്ചോ എന്നല്ല എനിക്ക് അറിയേണ്ടത്, അവൻ നെഞ്ചിൽ അമ്പ് കൊണ്ട് ആണോ മരിച്ചത് അതോ പുറത്ത് അമ്പ് ഏറ്റാണോ മരിച്ചത് എന്നാണ്. അവൻ പുറന്തിരിഞ്ഞ് ഓടുമ്പോഴല്ലേ പുറത്ത് അമ്പേൽക്കുള്ളൂ, പുറന്തിരിഞ്ഞ് ഓടുന്നത് പേടിയുണ്ട് ആയിരിക്കും. യുദ്ധത്തിൽ പോരിൽ തോറ്റ് പേടിച്ചോടുമ്പോൾ പുറത്ത് അമ്പേറ്റാണ് എന്റെ മകൻ മരിച്ചതെങ്കിൽ അവനെ മുലയൂട്ടി വളർത്തിയ മുല പറിച്ചെറിഞ്ഞ് സ്വയം നശിക്കാൻ ഉള്ള കരുതലോടുകൂടി, സ്വയം നശിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോ എനിക്കറിയേണ്ടത് എന്റെ മകൻ മരിച്ചോ ഇല്ലയോ എന്നല്ല. ഇതൊരു ഒരു സന്ദർഭമാണ്. പക്ഷെ
ഈ പാട്ട് വരുന്നത് ഈ ഒരു മടക്കയാത്ര പരാമർശിക്കുന്ന തരം നൊച്ചിപ്പാട്ടുകളുടെ കൂട്ടത്തിലായി, അതായത് നൊച്ചിത്തിണയുടെ നൊച്ചിത്തിണയിലെ പാട്ടുകളായി. അതേപോലെ കരന്തൈ തിണയിൽ പാട്ടുകളുണ്ട്. കരന്തയും ഇതുപോലെ ഒരു സസ്യമാണ്. അനിസോമെലിസ് മലബാറിക്ക എന്ന് പറയുന്ന ഒരു ഷ്രബ് ആണ്. അത് ഒരു തിണയെ പ്രതിനിധീകരിക്കുന്നു. ആ തിണയുടെ പേരിൽ ഉള്ള പാട്ടുകൾ കവർന്ന കാലികളെ വീണ്ടെടുക്കാനുള്ള പോരിനെ വർണ്ണിക്കുന്ന പാട്ടുകളാണ്. കന്നുകാലി കൊള്ളക്കാർ വന്ന് കന്നുകാലികളെ കവർന്നുകൊണ്ട് പോയതിനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി പോരിന് തയ്യാറെടുത്ത് പോകുന്ന മറവരെ കുറിച്ച് ഉള്ള പാട്ടുകളാണ് കരന്തൈ തിണയിൽ ഉള്ള പാട്ട്. അതുപോലെ ഇതിലൊന്നും പെടാത്ത തരം പാട്ടുകളും തിണയിൽ പെടുത്തിയതായിട്ട് നമുക്ക് കാണാം. ഉദാഹരണത്തിന് പാടാൻ തിണയിൽ എന്ന് പറഞ്ഞൊരു തിണയുണ്ട്. അത് വെറും വാഴ്ത്തുപാട്ടുകളാണ്. അതിൽ പല കാര്യങ്ങളുണ്ട്. അധിപനെ ദാതാവിനെ സ്തുതിക്കുന്ന പാട്ടുകളാണ്. ഈ സ്തുതിക്കുന്ന പാണൻ പാട്ടുകൾ പൊതുവെ പാടാൻ തിണയിൽ എന്ന തിണയിൽ പെടും. പാടാൻ പാട്ടുകാരുടെ തിണ, പാണന്മാരുടെ തിണ എന്ന് മാത്രമേ അതിന് അർത്ഥം. അതുപോലെ പൊതുവെ പല തിണകൾക്കും ബാധിക്കുന്ന തരം, അല്ലെങ്കിൽ പൊതുവെ പല തിണകളുമായി ബന്ധപ്പെടുന്ന തരം കാര്യങ്ങൾ പാട്ടിൽ വരുമ്പോൾ അത്തരം പാട്ടുകളെ പൊതുവിയൽ തിണയിൽ എന്ന തിണയിലാണ് പെടുത്തത്. ആ പൊതു ലക്ഷണങ്ങൾ കാണിക്കുന്ന പാട്ടുകൾ എന്നുള്ളതാണ്. ഇനി ഈ തിണ കഴിഞ്ഞാൽ പിന്നെ മുതൽ കരു പുരി എന്നിങ്ങനെ മൂന്ന് ലക്ഷണങ്ങളെ പറ്റി പറയും. അത് ഓരോ തിണയ്ക്കും ഉണ്ട്. ഓരോ തിണയ്ക്കും അതിൻ്റെ മുതലുണ്ട്, അതിൻ്റെ കരു ഉണ്ട്, അതിൻ്റെ പുരി ഉണ്ട്. മുതൽ എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ തിണയുടെ വിഭവത്തെ, ആ തിണയ്ക്ക് എന്തൊക്കെ വിഭവ സ്രോതസ്സുകളുണ്ടോ, എന്തൊക്കെ വിഭവങ്ങളുണ്ടോ അവയെ ആണ് മുതൽ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അതുപോലെ കരു എന്നത് ചെഴിപ്പ്, പൊടിപ്പ്, വിത്തിനകത്ത മുള, ബീജാങ്കുരം, ഭ്രൂണം എന്നൊക്കെയുള്ള അർത്ഥത്തിലാണ് കരു. കരു നാട്ടുമ്പുറത്തൊക്കെ ഇപ്പോഴും പ്രയോഗത്തിലുള്ള ഒരു വാക്കാണ്. ഈ അർത്ഥത്തിലൊക്കെ തന്നെ കരു എന്നതുകൊണ്ട് വളരുന്ന എന്ന ഒരു അർത്ഥം. അതൊരു സവിശേഷതയാണ്. ഒരു തിണയിലെ ബീജാങ്കുരം അല്ലെങ്കിൽ ഒരു തിണയിലെ ചെഴിപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഉർവരതയെ, ആ തിണയുടെ വളർച്ചയുടെ കരുത്ത്, ആ തിണയിലെ ജീവൻ എന്നൊക്കെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നു. അതാണ് കരു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉരി മനുഷ്യരുടെ വൈകാരിക വശങ്ങളെ സൂചിപ്പിക്കുന്നത്, അത് ഓരോ തിണയ്ക്കും അവിടെയുള്ള മനുഷ്യരുടെ വൈകാരിക തലം ദ്യോതിപ്പിക്കാനുണ്ട്. അതുകൊണ്ട് ഓരോ തിണയിലെയും അതിൻ്റെ പ്രകൃതിദത്തമായ വിഭവം, അതായത് മുതൽ, പിന്നെ അതിൻ്റെ തന്നെ ജൈവാവസ്ഥ ഉർവരത ആയിട്ടുള്ള കരു. എന്നുവെച്ചാൽ ജീവിതത്തിന് എന്തൊക്കെ കരുക്കളാക്കാം, അവിടെ ജീവിതം എങ്ങനെ കരുപ്പിടിപ്പിക്കാം എന്നൊക്കെ പറയുന്ന ആ കരു, ആ അർത്ഥം ആണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഉരി എന്ന് പറയുമ്പോൾ അവിടെ നിലനിൽക്കുന്ന മനുഷ്യരുടെയും മനുഷ്യരുടെ ആദാന പ്രധാന പ്രക്രിയകളുടെയും ബന്ധങ്ങളിലെയും ഒക്കെ ഒരു വൈകാരിക തലം, ആ ഇമോഷണൽ ആയിട്ടുള്ള തലം ആണ് ഉരി എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ
മുതൽ കരൂർ ഉരി എന്ന മൂന്ന് സവിശേഷതകൾ കൂടി പാട്ടുകളുടെ ഭാഗമായി ഈ കാവ്യമീമാംസ പറയുന്നു. ഇനി തിണകളെ പോലെ തിണയുടെ തന്നെ ഒരു പരഭാഗം കൂടിയുണ്ട്, തുറ. തുറ തുറക്കുന്നതാണ് തുറ. എവിടെയാണോ ഒരു പുഴ വാ തുറക്കുന്നത് അത് തുറ. അതുകൊണ്ട് അതിന് നമ്മള് തുറമുഖം എന്നൊക്കെ പറയും, തുറയുടെ മുഖം തന്നെ. നദീമുഖം ആണ്, നദി കടലിലേക്ക് വാ തുറക്കുന്ന സ്ഥലമാണ് തുറ. അവിടെയാണ് പണ്ട് വലിയ ബോട്ടുകളും കപ്പലുകളും ഒക്കെ വന്ന് അങ്ങനെ വാണിജ്യ കേന്ദ്രമൊക്കെ ആയി മാറുന്ന ഇത്തരം തുറകളാണ്. തിണയുടെ പരഭാഗമായിട്ടുള്ള ഈ തുറയും ഇതുപോലെ പാട്ടുകളുടെ വ്യത്യസ്ത പ്രമേയങ്ങളെയും സന്ദർഭങ്ങളെയും അടയാളപ്പെടുത്തുന്ന ഒന്നാണ്. അത് ഭൂപ്രദേശത്തിന്റെ രീതി അനുസരിച്ച് എന്താണ് അർത്ഥം എന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞു. പക്ഷെ അതിൻ്റെ പ്രതീകാത്മകമായിട്ടുള്ള ഒരു തലം ആണ് കാവ്യമീമാംസയുടെ ഭാഗമായിട്ട് വരുന്നത്. പുറന്നാനൂറിലെ ചില തുറകളുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇത് ഇപ്പോ പാട്ടുകളെ തുറയനുസരിച്ച് തരംതിരിക്കുന്നത് എങ്ങനെ എന്ന് തുറ അനുസരിച്ച് എങ്ങനെ തരംതിരിക്കും, തിണ അനുസരിച്ച് എങ്ങനെ എന്നുള്ളത് ഞാൻ പറഞ്ഞു. വാഗയത്തിനെ, വെച്ചിത്തിനെ, നൊച്ചിത്തിനെ, അങ്ങനെ പലതരം തിണകളിലെ പാട്ടുകളെ വർഗീകരിക്കുന്ന രീതി പറഞ്ഞു. ഈ തുറകളിൽ എങ്ങനെ പാട്ടുകളെ വർഗീകരിക്കുന്നു, എങ്ങനെ വർഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞു, ഉദാഹരണത്തിന് ഇത് പുറന്നാനൂറ് കൊയ്ത്തിന്റെയും കന്നുകാലി കവർച്ചയുടെയും വിഭവങ്ങൾ സമാഹരിക്കുന്നതിൻ്റെയും അത് പുനർവിതരണം ചെയ്യുന്നതിൻ്റെയും വീരന്മാരുടെ വാഴ്ത്തലുകൾ നടത്തുന്നതിൻ്റെയും വീരന്മാരുടെ ദാനം നടക്കുന്നതിൻ്റെയും ഒക്കെ അന്തരീക്ഷമാണ്. അവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു ആളെന്ന് പറയുന്നത് അധിപൻ തന്നെയാണ്. അധിപനെ കുറിച്ച് പറയുകയാണ്, അധിപന്റെ പ്രാധാന്യത്തെ കുറിച്ച് പറയുന്ന ഒരു സന്ദർഭം. അതായത് ഒരു വാഗൈ തിണൈ ഉണ്ട്, അത് കാലിപ്പോരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കാലിപ്പോരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു യോദ്ധാവിന്റെ തയ്യാറെടുപ്പിന്റെ ചിത്രം മനസ്സിൽ വേണം. അത് ഒരു തുറയുടെ രീതിയിൽ ഒരു തരം പാട്ടാക്കി മാറ്റുന്നത് എപ്പോഴാണ് വെച്ചാൽ, ആ അരജൻ വെച്ചാൽ അധിപൻ, അരജൻ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്ത് നിൽക്കുന്ന സ്ഥിതിയാണ് പാട്ടിലെങ്കിൽ അത് അരജവാകൈ തുറൈ. കാലിപ്പോരിനോ മറ്റെന്തെങ്കിലും പോയിത്തിനോ തയ്യാറെടുത്തു നിൽക്കുന്ന അരജനെ കുറിച്ച് പറയുന്ന പാട്ട്, അരജനെ വർണ്ണിക്കുന്ന പാട്ട്, അരജനെ സ്തുതിക്കുന്ന പാട്ട്, അത് അരജവാകൈ തുറൈ ആണ്. അതേപോലെ ഒരു അധിപന്റെ സ്ഥാനമഹിമ വർണ്ണിക്കുന്നതാണെങ്കിൽ താനേ നിലൈ തുറൈ എന്ന തുറയിലായിരിക്കും ആ പാട്ട് ഉൾപ്പെടുന്നത്. അതുപോലെ നല്ലിചെയ് വഞ്ചി വീണ്ടും കാലിപ്പോരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നേരത്തെ പറഞ്ഞ ഒരു തിണ ആണ്. ചില ഉപ തിണകളെ കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ നമ്മൾ വാക വഞ്ചി ഒക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ നല്ലിചെയ് വഞ്ചി തുറയിൽ ഇതേപോലെ പോരിന് തയ്യാറെടുത്തു നിൽക്കുന്ന ഒരു യോദ്ധാവിനെ വർണ്ണിക്കുന്ന പാട്ടാണ്. ആ അങ്ങനെ ഒരു പാട്ടുണ്ടെങ്കിൽ ആ പാട്ട് ഈ നല്ലിചെയ് വഞ്ചിത്തുറൈ എന്ന തുറയിൽ പെടും. അതുപോലെ മകട്ടാർ കാഞ്ചി മകളെ പിടിച്ചുകൊണ്ടുപോവുക എന്നുള്ളതാണ്. മകട്ടാർ കാഞ്ചി തുറയിൽ പാട്ട് എന്ന് പറഞ്ഞാൽ അതിലെ പ്രമേയം ഒരു ഊരിന്റെ ആ ഊരിന്റെ എല്ലാവരെയും ആകർഷിക്കുന്ന തരത്തിൽ ഒരു
പെൺകുട്ടിയെ വളർന്നു വരുന്നുണ്ട്. അവളെ മോഹിച്ച് അവളെ പിടിച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏറ്റവും വലിയ അധിപന്മാരായിട്ടുള്ള മൂവേന്ദന്മാര്, ചേരന്മാര്, ചോളന്മാര്, പാണ്ഡ്യന്മാര്, ഇവരാണ് മൂവേന്ദൻ. അതിൽ ചേരനും ചോളനും പാണ്ഡ്യനും ഒരുമിച്ച് ഈ ചെറിയ ഊരിന്റെ ചുറ്റും വന്ന് തമ്പടിച്ചിരിക്കുകയാണ്. എന്തിനാ? ഈ കുട്ടിയെ പിടിച്ചുകൊണ്ട് പോകാനാ. ആ കുട്ടിയെ പിടിച്ചുകൊണ്ട് പോകാൻ ഇങ്ങനെ വന്നു നിൽക്കുന്ന വലിയ അധിപന്മാരെ കുറിച്ച് പറഞ്ഞുകൊണ്ട് യഥാർത്ഥത്തിൽ പാട്ട് ചെയ്യുന്നത് എന്താണ്? ആ ചെറിയ ഊരിനെ, പെൺകുട്ടിയുടെ അച്ഛനെ സ്തുതിക്കുകയാണ്, അച്ഛനെ പാടി സന്തോഷിപ്പിക്കുകയാണ്. അയ്യോ, താങ്കളുടെ മകൾ എത്ര സുന്ദരിയാണ്, ഇവളെ കണ്ട് മോഹിച്ച് മൂവേന്ദന്മാർ തന്നെ വന്ന് ഇവിടെ കാത്തുകെട്ടി കിടക്കുമല്ലോ എന്ന് പറയാ. പക്ഷെ അതിൽ മകളെ പിടിച്ചു കൊണ്ടുപോകാൻ വന്നിരിക്കുന്നു എന്ന പ്രമേയം ഉള്ളത് കൊണ്ട് അത് ഒരു പ്രത്യേകം സ്വഭാവമായിട്ട് അക്കാലത്ത് ഉണ്ടായിരുന്നതായിരിക്കാം എന്നതുകൊണ്ടും അത്തരം പാട്ടുകളെ മകട്ടാർ കാഞ്ചിത്തുറൈ പാട്ടുകൾ എന്നാണ് പറയുന്നത്. മകളെ പിടിച്ചു കൊണ്ടുപോകുന്നതിനെ പറ്റി പറഞ്ഞുകൊണ്ടുള്ള സ്തുതി, മകളെ വർണ്ണിക്കുന്ന സ്തുതി. ഒരു പാണൻ അയാളുടെ യാഴും കൊണ്ട് ഒരു കുടിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ കുറിച്ച് പാടാനാണ് തീരുമാനിക്കുന്നത്. ഒരു മകട്ടാർ കാഞ്ചിത്തുറയിലെ പാട്ടുകൾ കെട്ടി ഉണ്ടാക്കാൻ വേണ്ട ഒരുക്ക് ശീലുകളും ബിംബങ്ങളും കൽപ്പനകളും ഒക്കെ വാമൊഴി വഴക്കത്തിന്റെ ഭാഗമായി ആ പാട്ടുകാരന് ആ പാണന് സിദ്ധമാണ്. അങ്ങനെ സിദ്ധമായ പാട്ടുകെട്ട് മുറകൾ പ്രയോഗിക്കുന്ന ഒരു സന്ദർഭമാണ് ഈ പെൺകുട്ടി അവിടെ സൃഷ്ടിക്കുക. അപ്പൊ അതുപയോഗിച്ച് ഗൃഹനാഥനെ സ്തുതിച്ചാൽ അയാൾക്ക് സന്തോഷവും ഈ പാടുന്ന ആൾക്ക് പ്രതിഫലം കൊടുക്കുകയും. അപ്പൊ അങ്ങനെ ഉള്ള കുറെ പാട്ടുകൾ ഉള്ളപ്പോൾ ആ പാട്ടുകളെ ഒരു രീതിയിൽ ക്രമീകരിക്കുന്ന സന്ദർഭത്തിലാണ് മകട്ടാർ കാഞ്ചിത്തുറൈ എന്നൊരു തുറ വരുന്നത്. അപ്പൊ മകട്ടാർ കാഞ്ചിത്തുറയിലെ പാട്ടുകളിൽ മുഴുവനും ആവർത്തിച്ചു വരുന്ന ഒരു പ്രമേയം ഈ മകളെ പിടിച്ചുകൊണ്ട് പോകുന്ന കാര്യം പറഞ്ഞ് ഗൃഹനാഥനെ സ്തുതിക്കുന്ന പാട്ടുകൾ. അതുപോലെ വേറെ പലതരം തുറകളും ഇങ്ങനെ ഉദാഹരിക്കാൻ സാധിക്കും. അരജവാകൈത്തുറൈ, താന്യനിലയിത്തുറൈ എന്നൊക്കെ പറഞ്ഞതുപോലെ തന്നെ നല്ലിജൈ വഞ്ചിത്തുറൈ, പിന്നെ മകട്ടാർ കാഞ്ചിത്തുറൈ ഇതൊക്കെ ഞാൻ പറഞ്ഞ ഉദാഹരണങ്ങളാണ്. അതുപോലെ മകൻ മറുത്തലത്തുറൈ എന്ന് പറഞ്ഞിട്ടൊരു ഒരു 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 തുറയുണ്ട്. അത് ചെറിയ മകനാണ്, പക്ഷേ വലിയ ധീരനാണ്. ഏതാളെയും കിടയായവർ എന്ന നിലയ്ക്ക് നേരിടാൻ ധൈര്യം കാണിക്കുന്ന ഒരു അത്തരം ഒരു യുവാവിന് വലിയ പോരാളിയോട് പോലും നേരിട്ട് നേർക്ക് നേർ നിന്ന് പോര് വിളിക്കുന്ന ഒരു സാഹചര്യം പാടണമെങ്കിൽ ആ പാട്ട് ഈ മകൻ മറുതലത്തുറൈ, മറുതല പറയുന്ന മകൻ, അങ്ങനെ മറുതലയ്ക്ക് കിടക്ക് കിടയായി നിൽക്കുന്ന മകനെ പറ്റിയിട്ടുള്ള പാട്ടാണ്. അത്തരം പാട്ടുകൾ വരുമ്പോൾ ആ തുറയുടെ പേര് മകൻ മറുതലത്തുറൈ പാട്ടുകൾ എന്നായി. ഇനി എരുമയും മറം തുറൈ എന്നുള്ളത് അതും ഇതുപോലെ ഒരു എല്ലാം മറന്ന് മെയ് മറന്ന് ഒരാള് പോരടിക്കുന്ന ആൾ എന്നൊരു ഒന്ന് ഒരു അധിപനെ വർണ്ണിക്കുന്നുണ്ടെങ്കിൽ, ഒരു യോദ്ധാവിനെ വർണ്ണിക്കുന്നുണ്ടെങ്കിൽ അത് ഈ എരുമയും മറം തുറൈ എന്ന തുറയിൽ പെടുന്ന പാട്ടായിരുന്നു. അത് ഈ വീരത്വം വർണ്ണിക്കുന്ന ഒരു ഒരു പ്രമേയം ആണെന്നർത്ഥം.
വീരത്വം വർണ്ണിക്കുന്ന പ്രമേയവും സന്ദർഭങ്ങളും ഉള്ള പാട്ടുകളുടെ തുറയാണ്. അതുപോലെ പിറന്ന കുലത്തിന്റെ മഹത്വം വർണ്ണിക്കുന്ന പാട്ടുകളുണ്ടാവും. അതായത് ഒരു അവൻ വലിയ കുലീനനാണ്, വലിയ കുലത്തിൽ പിറന്നവനാണ് എന്നൊക്കെ പറയും. വേളറുകളെ കുറിച്ച് പറയുമ്പോൾ ഇരുക്കുവേളിനെ കുറിച്ച് പറയുന്നത് വലിയ പ്രഗത്ഭന്മാരായിട്ടുള്ള 51 പേരുടെ വഴിയിൽപ്പെട്ടവനാണ് എന്നൊക്കെ വാഴ്ത്തിയിട്ടാണ്. അങ്ങനെ വലിയൊരു ലീനേജ് തന്നെ ഉണ്ട് എന്ന് പറയാം. അപ്പൊ അങ്ങനെ പറയുന്ന പാട്ടുകൾ ഈ കുലത്തിന്റെ വർണ്ണനയാണ്, കുലമാഹാത്മ്യം പറയുന്ന പാട്ടുകൾ. കുലത്തിന്റെ മഹത്വം വർണ്ണിക്കുന്ന തുറകളാണ് ഏറാൻ മുല്ലൈ തുറയും, വല്ലാൻ മുല്ലൈ തുറയും, കുടിനിലൈ ഉരയ്ത്തൽ തുറയും, നെടുമൊഴിത്തുറ മുതൽ വഞ്ചിത്തുറയും തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കുലത്തെ വർണ്ണിക്കുകയാണ്, കുല മാഹാത്മ്യം വർണ്ണിക്കുന്ന പാട്ടുകളാണ്. അതുപോലെ കൊള്ളപ്പോരിന്റെ മഹത്വം വർണ്ണിക്കുന്ന പാട്ടുകളുടെ തുറകളാണ് മലപ്പുഴ വഞ്ചിത്തുറ, കൊറ്റവള്ളൈത്തുറൈ, ഏർക്കളുരുവകം തുറ. ശരിക്കും ഒരു പടക്കളത്തെ കൃഷി ചെയ്യുന്ന വയലുപോലെ സങ്കല്പിക്കാൻ ഉഴുതുമറിക്കുകയാണ്. ഒരു യോദ്ധാവ് പടക്കളം ഉഴുതുമറിക്കുന്നതിനെ പറ്റി പറയാം. അതായത് അവിടെ ഉപയോഗിക്കുന്ന ബിംബങ്ങളും കൽപ്പനകളും എല്ലാം ഒരു കാർഷിക രംഗത്തിൻ്റെതായിരിക്കും. എന്നാൽ പോര് നടക്കുന്ന പോർക്കളം ആണ് യഥാർത്ഥ വിഷയം. പോർക്കളം വർണ്ണിക്കുമ്പോൾ കാർഷികമായ ഒരു അന്തരീക്ഷം അലങ്കാരത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരുന്ന പാട്ടുകൾ, അത്തരം പാട്ടുകൾ ആണ് ഈ പറയുന്ന മലപ്പുഴ വഞ്ചിത്തുറൈ, കൊറ്റവള്ളൈത്തുറൈ, ഏർക്കൾ ഉരുവകം തുറൈ, മറക്കള വഴിത്തുറൈ തുടങ്ങിയിട്ടുള്ള തുറകളിൽ ഉള്ള പാട്ടുകൾ. പിന്നെ ആധിപനും മറവനും പൊയ്ത്തിന് പുറപ്പെടും മുമ്പ് കുടിച്ചും തിന്നും മതിക്കുന്ന ഒരു പതിവുണ്ട്, ഉണ്ടാട്ട് എന്നാണ് അതിന്റെ പേര്. ഒരു കൊള്ള പോരിന് വേണ്ടി പുറപ്പെടുകയാണ്, അതിനു മുമ്പ് മറവരെ മുഴുവനും പറ കൊട്ടി വിളിച്ച് കൊണ്ടുവന്ന് അവരെ അധിപൻ അയാളുടെ കുടിയിൽ വെച്ച് നല്ല പോലെ കുടിക്കാനും ഭക്ഷിക്കാനും കൊടുക്കും, വിരുന്നൊരുക്കും. അതിൽ കാര്യമായിട്ട് ഒരു ഭക്ഷണം ചോറാണെന്നാണ് മനസ്സിലാവുന്നത്. എന്ത് ചോറാണെന്നുള്ളത് നമുക്കറിയില്ല. അത് പലതും ചോറായി മാറും. മുളയുടെ അരി കൊണ്ട് ചോറാവും, ചോളം കൊണ്ട് ചോറുണ്ടാക്കും. എന്തായാലും ചോറ് ഒരു പ്രധാനപ്പെട്ട വിഭവമാണ്. പിന്നെ മാംസം, പിന്നെ കള്ളും ധാരാളം ഭക്ഷണവും ഒക്കെ കൊടുത്തതിന് ശേഷം ആണ് മറവരെയും കൂട്ടി കന്നുകാലി കവർച്ചയ്ക്കായി പുറപ്പെടുന്നത്. അങ്ങനെ പുറപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ള പാട്ടുകളെ ഉണ്ടാട്ടുതുറൈ പാട്ടുകൾ എന്നാണ് പറയാം. ഉണ്ടാട്ടുതുറയിൽ പെടുന്ന പാട്ടുകൾ. അതുപോലെ പെരിഞ്ചോച്ചു നിലയി തുറൈ എന്ന ഒരു തുറയുണ്ട്. അത് വലിയ സദ്യ നടത്തുക, വലിയ ഫീസ്റ്റ്, അത് ഉണ്ടാട്ടു തന്നെ. അതുപോലെ ഉപകൈക്കൽ ഒഴിച്ചി തുറൈ എന്ന് പറഞ്ഞൊരു തുറയുണ്ട്. അതും ഇതേ സംഗതി തന്നെയാണ്. മറവരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് പടപ്പോരിന് പുറപ്പെടുക, അതിനെക്കുറിച്ച് പറയും. താപനില തുറൈ എന്നും ഇതിനെപ്പറ്റി പറയാറുണ്ട്. കാര്യങ്ങൾ വേണ്ടതൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ട് മറവരെ വീരന്മാരായി മാറ്റിക്കൊണ്ടുള്ള പാട്ടുകൾ. അപ്പൊ അങ്ങനെ കൊള്ളപ്പോരിന്റെ മഹത്വം വർണ്ണിക്കുന്നതായാലും യോദ്ധാക്കളെ സന്തോഷിപ്പിക്കുന്നതായാലും ഒക്കെ പല പല തുറയിൽപ്പെടുന്ന പാട്ടുകളാണ്. ഇതൊക്കെ ഓരോരോ സന്ദർഭങ്ങളും ഓരോ തരം പ്രമേയങ്ങളും ആണ്. അതുപോലെ ദാനശീലത്തെ, ഒരു അധിപന്റെ വദാന്യതയെ സ്തുതിക്കുന്ന പാട്ടുകൾ, അത്തരം പാട്ടുകളെ
ഏത് രീതിയിലാണ് വർഗീകരിക്കുക എന്നുള്ളത് ഒരു തുറ അതിനുവേണ്ടി പ്രധാനമന്ത്രി കൊടുത്തതായിട്ട് കാണും. അപ്പൊ ഇയൻ മൊഴി വാഴ്ത്ത് തുറയും പാട്ട്, ഇയൻ മൊഴി വാഴ്ത്താണ് ഈ ദാനശീലം വധാന്യത വാഴ്ത്തുന്നത്. അങ്ങനെ വധാന്യത വാഴ്ത്തുന്ന പാട്ടുകളൊക്കെ ഇയൻ മൊഴി വാഴ്ത്ത് തുറയിലെ പാട്ടുകളാണ്. അത്തരം പാട്ടുകൾ തന്നെയാണ് പാണാറ്റുപ്പടയിൽ, ചെറുപാണാറ്റുപ്പടയിൽ, പെരുമ്പാണാറ്റുപ്പടയിൽ, പൊരുന്നരാറ്റുപ്പടയിൽ അങ്ങനെയൊക്കെ ഉണ്ട്. അത്തരം ആറ്റുപ്പടയിൽ പാട്ടുകളൊക്കെ ഇതേപോലെ ഉള്ള ഇയൻമൊഴി വാഴ്ത്തുകൾ ആണ്. ദാനത്തെയും ദാനശീലത്തെയും ഒക്കെ വാഴ്ത്തുന്ന തരം പാട്ടുകൾ പാണാറ്റുപ്പടയിലെ ഇത്തരം ദാനശീലമുള്ള ഒരു അധിപനെ പറ്റിയിട്ടായിരിക്കും കാര്യമായിട്ട് പാടുന്നത്. പക്ഷെ ആ അധിപനോട് ഒരു അധിപനെ ഒരു പേട്രണായി സ്വീകരിച്ചു കൊള്ളാൻ ഒരു പാണനെ ഉപദേശിക്കുകയും ആ പാണനെ പരിചയപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്, ഒരു വലിയ അധിപനെ ഒരു പാണന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന പാട്ടൊക്കെ. അതിലെ അതിലെ പ്രധാനപ്പെട്ട ഒരു പ്രമേയം വധാന്യതയാണ് എന്നുള്ളത് കൊണ്ടാണ് ആറ്റുപ്പടയിൽ പാട്ടുകള് ഈ വാഴ്ത്തുത്തുറയിലെ പാട്ടായി മാറുന്നത്. വിരളി ആറ്റുപ്പടയെ അതുപോലെ വിരളി യഥാർത്ഥത്തിൽ പാട്ട് പാടുന്നവരുടെ സ്ത്രീകളാണ്. ആ സ്ത്രീകളിൽ തന്നെ പാട്ടുകാരികളുടെ 27 സ്ത്രീകൾ പാട്ടുകാരികളാണെന്ന് നേരത്തെ പറഞ്ഞത്. അതില് പിന്നെ നൃത്തം ചെയ്തുകൊണ്ട് ആണ് അവർ പാടുക. അവരെ അങ്ങനെ പാടുന്ന കൂട്ടത്തിൽ നൃത്തം ചെയ്യുകയും ചെയ്യുന്നവരെയാണ് വിരളികൾ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ വിരളികളെ കുറിച്ച് പാടുന്ന പാട്ടുകൾ വിരളി ആറ്റുപ്പടി പാട്ടുകളാണ്. അതുപോലെ പാണര് മാത്രമല്ല പുലവരും പാട്ടുകൾ പാടും, പുലവരെ പറ്റി പാടുന്ന ഇതും പാണാറ്റുപ്പടയിലെ സന്ദർഭം തന്നെയായിരിക്കും. പക്ഷെ പുലവരാറ്റുപ്പടയിൽ പുലവരുടെ പാട്ടായിരിക്കും, പുലവരുമായി ബന്ധപ്പെട്ട കാര്യം. ഏതെങ്കിലും ഒരു അധിപന്റെ വധാന്യതയെ വർണ്ണിച്ച് ആ അധിപനെ പോയി കാണാൻ ഒരു പുലവരെ പറഞ്ഞ് വിടുന്ന പാട്ട് സന്ദർഭം അതിനകത്തുണ്ട്. അതുകൊണ്ട് അതിനെ പുലവരാറ്റുപ്പടി എന്ന് പറയും. പക്ഷെ വധാന്യതയാണ് കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന പ്രമേയം. പിന്നെ സദ്ഗുണങ്ങൾ ഉപദേശിക്കുന്ന കുറെ പാട്ടുകൾ, സദ്ഗുണങ്ങൾ ഉപദേശിക്കുന്ന പാട്ടുകൾ, ചെവി അറിവൂറ് തുറയി പാട്ട്, ചെവിയിൽ പതുക്കെ പറഞ്ഞു കൊടുക്കാൻ, ചെവിയിൽ അറിയിക്കാൻ. അത് അത് പുറമേക്ക് കേട്ടാൽ എന്താ കുഴപ്പം, നല്ല കാര്യമല്ലേ പറയുന്നത് എന്ന് തോന്നും. അത് അതിന്റെ കുറെ കൂടി ചരിത്രപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം അടുത്ത തവണ ഞാൻ പറയാം. ഇപ്പോ ഇതുപോലെ പൊയ്ത്തും കാലിപ്പോരും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു അധിപനോട് ചെവിയിൽ ചെന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ ചില കാര്യങ്ങൾ. അത് ഒരു ഒരു ഉദാഹരണം, യാനൈ പൂക്ക പുലം പോലെ അത് താനും ഉണ്ണ ഉലകമൊക്കെടുമേ. ഈ ആന ഈ കൃഷിത്തോട്ടത്തിൽ കയറിയ പോലെ, ആന കരിമ്പ് തോട്ടത്തിൽ കയറിയ പോലെ, അത് ആ കഴിക്കുന്നതിനേക്കാൾ എത്രയെങ്കിലും ചവിട്ടി മെതിച്ചു പോകല്ലോ. അതുപോലെ ഒരു അധിപൻ പോരാളികളെയും കൂട്ടിച്ചേർന്ന് ജനപദങ്ങളൊക്കെ കത്തിച്ച് അവിടം കൊള്ളയടിച്ച് പോകരുത്, അത് ആന കരിമ്പും കാട്ടിൽ കയറി കഴിക്കുന്നതിനേക്കാളേറെ നശിപ്പിക്കുന്നതിന് തുല്യമാണ്. കൃഷിയിടത്ത് ചെന്ന് കൊള്ളയടിച്ച് അവിടെ കൃഷി ചെയ്തുണ്ടാക്കിയ ധാന്യം കവർന്നു പോകുന്ന ഒരു രീതി അല്ല വേണ്ടത് എന്ന് പറയുന്നത് ചെവി അറിവൂറ് തുറയാണ്. അത് നാലാൾ കേൾക്കെ പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാ പാട്ടുകാരും സ്തുതിക്കുന്നത് ഈ ആളുടെ കൊള്ളപ്പോരിനുള്ള ധൈര്യത്തെക്കുറിച്ചും കഴിവിനെ കുറിച്ചും ഒക്കെയാണ്. അത് കേട്ടാലാണ് അയാൾക്ക് സന്തോഷം വരുന്നത്. ആ സ്ഥാനത്ത് ഒരു പുലവര് ചെവിയിൽ മന്ത്രിച്ച് പാടുകയാണ്, ഞാനേ പൊക്ക പുലം പോലെ അത് താനും ഉണ്ണ ഉലകമൊക്കെ. ഇതുപോലെ അല്ല ചെയ്യേണ്ടത്, പിന്നെ എങ്ങനെയാ ചെയ്യേണ്ടത്? അത് തേനീച്ചയെ നോക്കി പഠിക്കും.
പൂമ്പാറ്റകളെ നോക്കി പഠിക്കും. പൂമ്പാറ്റ പൂവിൽ നിന്ന് തേനെടുത്തു പോകുന്നത് പൂവ് നശിപ്പിച്ചുകൊണ്ടല്ല, തേനീച്ച തേനൂറുന്ന ഒരു പുഷ്പത്തിൽ പുഷ്പത്തെ ദ്രോഹിക്കാതെ, ദ്രോഹിക്കുന്നില്ല എന്ന് മാത്രമല്ല അത് പരാഗഹേതുവായി പോരുവാണ് പ്രവർത്തിക്കുന്നത്. അവിടെ അതേ ഭക്ഷണത്തിനാണ് തേനെടുക്കുന്നതെങ്കിലും തേനെടുക്കുന്ന പ്രക്രിയയിൽ അതിൻ്റെ കാലിൽ പറ്റിപ്പിടിച്ച പരാഗ കണങ്ങള് മറ്റൊരു പുഷ്പത്തിൽ ചെന്ന് തേനെടുക്കുമ്പോൾ അവിടെ വീഴും. അത് ഫലം ഉണ്ടാക്കുന്നതിന് കാരണവും അങ്ങനെ പരാഗം നടത്തുന്നതിന് അത് സഹായിക്കുന്നു എന്നുള്ളതാണ്. അത് ദോഷം ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല വംശവർദ്ധനയെ തന്നെ അത് സഹായിക്കുന്നു എന്നുള്ളതാണ് ഈ ഉപദേശത്തിന്റെ സാരം. പക്ഷെ ഇത്തരം കാര്യങ്ങൾ കൊള്ളപ്പോരിന് വലിയ പ്രാധാന്യമുള്ള ഒരു സമൂഹത്തിൽ ഉറക്കെ പാടി സന്തോഷിപ്പിക്കാനാവില്ല. കേട്ട് നിൽക്കുന്നവർക്ക് സന്തോഷം വരില്ല, കേൾക്കുന്ന സമ്മാനം നൽകേണ്ട ആൾക്കും സന്തോഷം വരില്ല. പക്ഷെ അയാളോട് ചെവിയിൽ പറയാണ് ഇത് നിങ്ങൾ നിർത്തണം, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, നിങ്ങൾക്ക് പൂമ്പാറ്റയെ നോക്കി പഠിക്കാം, തേനീച്ചയെ നോക്കി പഠിക്കാം, അതാണ് ചെയ്യേണ്ടത്. അത് ഏത് പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സന്ദർഭത്തെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഈ പാർപ്പന വാകൈ തുറയിൽ അങ്ങനെ ഒരു തുറ, ആ പാർപ്പന വാകൈ തുറയിലെ ബ്രാഹ്മണർ എന്നുള്ളതിന്റെ പ്രാകൃത ശബ്ദമാണ് പാർപ്പന. പാർപ്പനർ വാകൈ ബ്രാഹ്മണര് ഉപദേശിക്കുന്നത്. അതുപോലെ താപത വാകൈ അത് ജൈന ബൗദ്ധ ആജീവിക സന്യാസിമാരൊക്കെ അങ്ങനെയുള്ള ആൾക്കാർ പെരുങ്കാഞ്ചി വലിയ വലിയ കാര്യങ്ങൾ പറയുന്ന തുറയിൽ. അപ്പൊ പെരുങ്കാഞ്ചി തുറയിൽ പൊരുൺമൊഴിക്കാർ നല്ല നല്ല കാര്യങ്ങളെ പറ്റി ഉള്ള പാട്ടുകൾ. പിന്നെ ഈ തിണകളുടെ ആശയം ഒരു വെറും കാവ്യ ഭാവനയല്ല, അത് യഥാർത്ഥ ജീവിത സൂചകം തന്നെയാണ് എന്നുള്ളതാണ്. അത് ചരിത്രത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. ആ ഒരു ചരിത്ര സന്ദർഭം അടുത്ത ക്ലാസ്സിൽ ആണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ ഈ ലെക്ചർ ഇവിടെ നിർത്തുക. താങ്ക് യു സർ. അഭിപ്രായങ്ങളും ചോദ്യങ്ങളും ചാറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്ത് അയക്കാവുന്നതാണ്. അതല്ലെങ്കിൽ റേസ് ഹാൻഡ് ഓപ്ഷൻ കൊടുത്താൽ പേര് വിളിക്കുന്ന ക്രമത്തിൽ നേരിട്ട് ഗുരുക്കൾ മാഷോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. മൈക്കൽ തരൻ സർ എന്തെങ്കിലും പറയുന്നുണ്ടോ? മൈക്കൽ തരൻ സർ, ഹലോ സർ, മൈക്കൽ തരൻ സർ, സാർ ഇടക്ക് ജോയിൻ ചെയ്തിരുന്നു, ഇപ്പോഴും സാർ സാറിനെ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിളിക്കുന്നത്. കാർത്തികേയൻ സർ, സാറിന് എന്തെങ്കിലും സംസാരിക്കാം? ഇല്ല, ചോദ്യം വരട്ടെ, ഞാനിപ്പോ സംസാരിക്കുന്നു. അങ്ങനെ സംശയ നിവാരണത്തിനുള്ള ആൾക്കാർ ചോദിച്ചാൽ അതിന് മറുപടി കൊടുക്കുമല്ലോ സാർ. ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് റേസ് ഹാൻഡ് ഓപ്ഷൻ കൊടുത്താലും മതി, പേര് വിളിക്കുന്നതാണ്, അക്രമത്തിൽ ചോദ്യങ്ങൾ നേരിട്ട് ചോദിക്കാം. അതൊന്നും വ്യക്തമായില്ല എന്നുണ്ടോ? ഹലോ സാർ, നമസ്കാരം. ചോദ്യങ്ങൾ വരുന്നുണ്ട്. സാർ, അതെ, ഈ കാറ്റിൽ റൈഡിനെ കുറിച്ച് സാർ പറഞ്ഞില്ലേ, കാറ്റിൽ റൈഡ്,
ഇതേപോലെ ഇപ്പോ വേദികേജ് ബന്ധപ്പെട്ട ഒരു ക്ലാസ് ട്യൂഷൻ എടുക്കുന്നുണ്ട് സാർ. അപ്പൊ അവിടെ ഇത് പഠിപ്പിക്കണ്ടേ? അപ്പൊ സംഘ കാലഘട്ടങ്ങളിലും ഈ കാറ്റിൽ റൈഡ് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ഇതുകളായിരുന്നു എന്ന് സാർ പറയണ്ടായല്ലോ. അപ്പോ ഇത് വേദകാലഘട്ടങ്ങളിലും ഇത് വളരെ ശക്തമായിട്ടുണ്ടായിരുന്ന ഒരു പ്രോഗ്രാം ആയിരുന്നല്ലോ. അപ്പോ അത് തമ്മിൽ എന്തെങ്കിലും കമ്പാരിസണോ അങ്ങനെന്തെങ്കിലും സാറിന് പറയാനുണ്ടോ? അതെ, നമ്മളിപ്പോ ആ അടുത്ത പിന്നെ ക്ലാസ്സിൽ പറയുന്നത് ഈ ഒരു സമൂഹത്തിന്റെ സ്വഭാവം എന്താണ് എന്നാണ്. അതെ, ഇപ്പൊ ചോദ്യം ചോദിച്ചുകൊണ്ടും അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യം ആയതുകൊണ്ടും ഞാൻ പറയാം. ഇതൊരു അഗ്രോ പാസ്റ്റോറൽ സമൂഹമാണ്, വൈദിക കാലത്തെ സമൂഹം അത് തന്നെയാണ്. പെട്ടെന്ന് വിളവെടുക്കാൻ കഴിയുന്ന പലതരം ചോളങ്ങളും തിനയും പിന്നെ ഒക്കെ കൃഷി ചെയ്തുകൊണ്ടും കന്നുകാലികളെ വളർത്തിക്കൊണ്ടും ജീവിച്ച ഒരു മനുഷ്യ സംസ്കൃതിയുടെ ഘട്ടം. അപ്പോ പിന്നെ ഋഗ്വേദം കാണിക്കുന്നത് ഈ അഗ്രോ പാസ്റ്റോറൽ സമൂഹത്തെ ആണ്. അതുപോലെ അഗ്രോ പാസ്റ്റോറൽ സമൂഹത്തിന്റെ തന്നെ അന്തരീക്ഷമാണ് ഈ പാട്ടുകൾ കാണിക്കുന്നത്. പക്ഷെ പാട്ടുകളിൽ എല്ലാ പാട്ടുകളും ഇങ്ങനെയാണെന്നല്ല, എത്രത്തോളം ഈ തരം ഒരു സംസ്കൃതിയിലെ ആശയങ്ങളോടും സ്ഥാപനങ്ങളോടും ലോകബോധത്തോടും ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. പക്ഷെ ഇത് വളരെ വ്യക്തമായ ഒരു സംഗതിയാണ്, അഗ്രോ പാസ്റ്റോറൽ സമൂഹമാണ്, അവിടെ കാറ്റിൽ റെയ്ഡ് നടക്കുന്നത് സ്വാഭാവികമാണ്. കാറ്റിൽ റെയ്ഡ് നടത്തി കാറ്റിലിനെ പിടിച്ചു കൊണ്ടുപോവുകയും തെളിച്ചു കൊണ്ടുപോവുകയും അത് പുനർവിതരണം ചെയ്ത് സ്വന്തം ആൾക്കാരുടെ ഇടയിൽ വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു റീഡിസ്ട്രിബ്യൂട്ടീവ് ആയിട്ടുള്ള സംവിധാനമാണ്. പക്ഷെ പഴയ ചരിത്രകാരന്മാർ ഇതിനെ കണ്ടത് ഇത് വലിയ യുദ്ധത്തിന്, രാജാക്കന്മാർ തമ്മിലുള്ള യുദ്ധത്തിന് മുമ്പായിട്ട് പശുക്കൾക്ക് അപകടം പറ്റാതിരിക്കാൻ വേണ്ടി പശുക്കളെ തെളിച്ചു കൊണ്ടുപോയി സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് വെക്കുന്ന ഏർപ്പാടാണെന്നും അല്ലാതെ ഇത് കന്നുകാലികളുടെ കവർച്ചയല്ല എന്നും. അത് തമിഴകത്തെ പല ചരിത്രകാരന്മാരും വളരെ കാര്യമായി അത് കൊണ്ടുവരാനാണ് എം ജി എസ് നാരായണൻ കാറ്റിൽ റെയ്ഡ് എന്നതിനെ പറ്റി ഒരു പേപ്പർ എഴുതുന്നത്. വെച്ചി വെച്ചി സമ്പ്രദായം എന്താണ് എന്ന് എം ജി എസ് നാരായണനാണ് ആദ്യമായി ഈ ചോദ്യം ചോദിച്ച ആ ഒരു ചുറ്റുപാടിൽ വിശദീകരിക്കുന്നത്. അതായത് വേദകാലത്ത് ഏത് തരത്തിലാണോ കാറ്റിൽ റെയ്ഡ് ഉള്ളത്, അല്ലെങ്കിൽ മഹാഭാരതത്തിലും ഒക്കെ തന്നെ പറയുന്ന തരം അത്തരം ഈ കന്നുകാലികളെ കവരുക എന്ന് പറയുന്നത് അത് ഇക്കാലത്ത് ഈ പറയുന്ന ഒരാശയമായിട്ട് പശുക്കൾക്ക് ദ്രോഹം സംഭവിക്കാതിരിക്കാൻ വേണ്ടി പശുക്കളെ മുഴുവനും ആട്ടിത്തെളിച്ച് സുരക്ഷിതമായ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു ഏർപ്പാടാണിത് എന്ന് പറയുന്ന സംഗതി, അത് ഏതായാലും ആന്ത്രപ്പോളജിക്കലായിട്ട് കാറ്റിൽ റെയ്ഡ് എന്നൊരു സംഗതി നടന്നിരുന്ന സമൂഹത്തിന്റെ ഒരു ഓർമ്മയും പിന്നീടുള്ള ഒരു വ്യാഖ്യാനവും ആയിട്ട് മാത്രമേ കാണാൻ സാധിക്കും. ആ ഡോക്ടർ മൈക്കിൾ തരകൻ. ഞാൻ കുറച്ച് ഭാഗമേ കേട്ടുള്ളൂ, എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോ ഞാന് സംസാരിക്കാൻ പറ്റിയ ഒരു സാഹചര്യത്തിലല്ല, ഞാന് പിന്നെ സംസാരിച്ചോളാം. ജയനായർ ചോദിച്ചിരിക്കുന്നു, മൂന്ന് സംഘങ്ങളുടെയും കാലം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, ഇത് ചരിത്രവുമായി ഒത്തുപോകുന്നുണ്ടോ? മൂന്ന് സംഘങ്ങളുടെയും കാലം, അതായത് എത്ര കാലം അവ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, ഇത് ചരിത്രവുമായി ഒത്തുപോകുന്നുണ്ടോ? അതായത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു മൂന്ന് സംഘങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യം. മുതൽ ചങ്കം, എടൈ ചങ്കം, കടൈ ചങ്കം. അപ്പൊ അത് പാണ്ഡ്യരാജാക്കന്മാരുടെ സദസ്സുകളെ പറ്റി തന്നെയാണ് പറയാം. അപ്പൊ ഇതെല്ലാം കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു 500-ലധികം വർഷത്തെ സംഗതിയായി മാറും അവർ പറയുന്ന കാര്യങ്ങളും. അപ്പൊ അത്രയും വർഷം, 3700 വർഷം അല്ലെങ്കിൽ 4440 വർഷം,
ആദ്യത്തെ സംഘത്തിന്റെ കാലം 4440 വർഷമായിരുന്നു എന്നാണ് പറയുന്നത്. അതില് 4444 കവികളും അതില് ചില ദേവതകൾ അടക്കം സ്വർഗത്തിൽ നിന്ന് വന്ന ദേവന്മാരും ദേവിമാരും ഒക്കെ അടക്കം പാട്ടുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സംഗതി കൊണ്ട് തന്നെ അതൊരു മിത്തായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ, അതിനെ ഹിസ്റ്റോറിസൈസ് ചെയ്യാൻ കഴിയും. പിന്നെ രണ്ടാമത്തേത് പറയുന്ന ഇതുപോലെ 3700 വർഷം നീണ്ടുനിന്നു എന്നാണ്. 3700 വർഷം നീണ്ടുനിന്നു ആദ്യത്തെ സംഘത്തിലെ പോലെ തന്നെ രണ്ടാമത്തെ സംഘത്തിന്റെയും കൃതികളൊക്കെ തന്നെ നശിച്ചുപോയി, തൊൽക്കാപ്പ്യം മാത്രം അവശേഷിച്ചു. ഇത് തൊൽക്കാപ്പ്യം ഏറ്റവും ആദ്യം ഉണ്ടായതാണ് എന്ന ഒരു വിശ്വാസം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കഥയായിട്ട് മാത്രമേ കണക്കാക്കാൻ പറ്റൂ. അപ്പൊ ഈ രണ്ട് സംഘങ്ങൾ ഉണ്ടായിരുന്നു എന്ന ഐതിഹ്യം അത് ചരിത്രവൽക്കരിക്കാൻ അങ്ങനെ സാധ്യമല്ല. പക്ഷെ ഏതെങ്കിലും ഒരു തരം ചരിത്രാംശം ഇതിൽ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇത് ഒരേപോലെ സാധ്യമല്ല. കാരണം ഇത്ര അവിടെ ഭരണം നടത്തുന്ന ഒരു പാണ്ഡ്യ വിഭാഗം ഇല്ല, പാണ്ഡ്യന്മാരില്ല. പിന്നെ ഈ ഇതുപോലെ ദീർഘമായ ഒരു കാലയളവില് ഈ കവി സദസ്സും ഒക്കെ നടത്തുന്ന ആ സ്ഥിതിവിശേഷം അതൊന്നും ഈ പറയുന്ന തരത്തിൽ നിലനിൽക്കാൻ സാധ്യതയുള്ള ചരിത്ര പശ്ചാത്തലമല്ല നമുക്ക് ഇപ്പൊ പരിചയമുള്ളത്. നമ്മൾ നരവംശാസ്ത്രപരമായും മറ്റ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കുന്ന ചരിത്രത്തിന്റെയും ഒക്കെ സംഗതികൾ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലെ കാര്യങ്ങൾ അങ്ങനെ പറയാൻ പറ്റില്ല. ഇതൊക്കെ പരസ്പര വിരുദ്ധമായിരുന്നു. ഒന്ന്, രാജാവായി കഴിഞ്ഞിട്ടില്ല ഈ കാലത്ത്, ചീഫ്റ്റന്മാര് മാത്രമേ ഉള്ളൂ. അപ്പോ അതിന്റെ ഒരു സൈദ്ധാന്തിക തലത്തിലേക്ക് ഇപ്പൊ ഞാൻ കടക്കുന്നില്ല, അടുത്ത ക്ലാസ്സിൽ അത് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഇപ്പൊ ജയാ നായർ ചോദിച്ചതിനോട് ഒറ്റ വാചകത്തിൽ ഇത്രയും മറുപടി പറയാനുള്ളൂ. അത് ഐതിഹ്യത്തെ ഐതിഹ്യമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. ഐതിഹ്യത്തിലേക്ക് ചരിത്രം തെരഞ്ഞു പോകുന്നതിനേക്കാൾ ഐതിഹ്യത്തിന്റെ എന്താണ് ധർമ്മം, ഐതിഹ്യം എന്തിനെ അർത്ഥവത്താക്കാനും എന്തിനെ മഹത്വവൽക്കരിക്കാനും എന്തിനെ നീതീകരിക്കാനുമാണ് ശ്രമിക്കുന്നത് എന്നൊക്കെ പറയാമെന്നല്ലാതെ ഐതിഹ്യത്തെ നമുക്ക് ചരിത്രമാക്കി മാറ്റാൻ കഴിയില്ല. സർ, ജയാ നായർ വീണ്ടും ചോദിച്ചിരിക്കുന്നു, തൊൽക്കാപ്പ്യം രണ്ടാം സംഘകാലത്തിൽ എന്ന് സങ്കല്പിക്കാൻ കാരണം എന്താണ്? അതെ, ഐതിഹ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അത് പറയുന്നത്. ഐതിഹ്യത്തിൽ പറയുന്നത് രണ്ടാം സംഘം ഇടയ് സംഘത്തിന്റെ കൃതികളിൽ തൊൽക്കാപ്പ്യം മാത്രമേ അവശേഷിച്ചുള്ളൂ എന്നാണ്. ഐതിഹ്യത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അത് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് തൊൽക്കാപ്പ്യം മറ്റ് സംഘ സാഹിത്യ സമാഹാരങ്ങളെക്കാളൊക്കെ പഴയതാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു കഥ മാത്രമാണ്. ഭാഷാശാസ്ത്രപരമായി ലിംഗ്വിസ്റ്റിക് ആന്ത്രോപോളജിയുടെ രീതിയിൽ പറഞ്ഞാൽ ഒരിക്കലും വ്യാകരണത്തിന് ആദ്യം ഉണ്ടാവാൻ സാധ്യമല്ല. ഭാഷ ഉണ്ടായിട്ടേ വ്യാകരണം ഉണ്ടാവും. വ്യാകരണ ഗ്രന്ഥം ഉണ്ടായിട്ട് ഒരു ഭാഷ ഉണ്ടാവുന്നത് സാധ്യമല്ല. അതുകൊണ്ട് കാവ്യമീമാംസ ഉണ്ടായിട്ട് കാവ്യം ഉണ്ടാവുക എന്ന് പറയുന്ന സംഗതി ശരിയായിരിക്കില്ല. പക്ഷെ യുക്തിസഹമാക്കി മാറ്റാൻ അതിനെ ഈ ഒരു വഴിയേ ഉള്ളൂ. അതായത് പഴന്തമിഴ് പാട്ടുകളെക്കാൾ പഴയതാണ് തൊൽക്കാപ്പ്യം എന്ന് പറയാം. പക്ഷെ ഭാഷാശാസ്ത്രപരമായിട്ടും മറ്റ് ആന്തരിക ചരിത്ര സംബന്ധമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലും തൊൽക്കാപ്പ്യത്തെ അങ്ങനെ വളരെ പഴയ ഒരു കൃതിയാക്കി കൊണ്ടുപോകുന്നില്ല. പാണിനിക്ക് ശേഷം പതഞ്ജലി എന്ന് പറയുന്നത് പോലെ പതഞ്ജലിക്ക് ശേഷം തൊൽക്കാപ്പ്യം, അങ്ങനെ ഒരു സംഗതിയെ സാധ്യവും. എന്തായാലും തൊൽക്കാപ്പ്യരെ പാണിനിയും അതായത് അഷ്ടാധ്യായിയും പതഞ്ജലിയുടെ ഭാഷ്യം രണ്ടും സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് വൈയാകരണന്മാർ പറയുന്നത്. സർ, അടുത്ത ചോദ്യം അഖിൽ മഞ്ഞലിയുടേതാണ്. വാട്ട് ആർ ദ മെറ്റീരിയൽ എവിഡൻസസ് ഫോർ സംഘ പീരീഡ്? പോട്ടറി ഓർ സെറ്റിൽമെന്റ് എക്സെട്ര? കേട്ടില്ല. മെറ്റീരിയൽ എവിഡൻസസ് ഫോർ സംഘ പീരീഡ്, പോട്ടറി, സെറ്റിൽമെന്റ് എക്സെട്ര. പോട്ടറി ആണോ സെറ്റിൽമെന്റ്, ഇത്തരം കാര്യങ്ങൾ എന്താണ് അതിനുള്ള മെറ്റീരിയൽ എവിഡൻസ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
മുറിഞ്ഞു മുറിഞ്ഞു പോകുന്നു, എനിക്കത് കേൾക്കാൻ പറ്റിയില്ല. സർ, വാട്ട് ആർ ദി മെറ്റീരിയൽ എവിഡൻസസ് ഫോർ സംഘ പീരീഡ്? പോട്ടറി, സെറ്റിൽമെന്റ്, എക്സെട്ര. ഇതിന്റെ നമുക്ക് കാര്യമായിട്ട് ഇതിന്റെ ബന്ധിപ്പിക്കാവുന്നത് മഹാശില സംസ്കൃതിയും അതിന്റെ അവശിഷ്ടങ്ങളും ആണ്. ആർക്കിയോളജിക്ക് പഴന്തമിഴ് പാട്ടുകളുമായി ബന്ധപ്പെടാൻ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി മെഗലിത്സ് ആണ്, മെഗലിത്തിക് ബറിയൽസ്. പാട്ടുകളിൽ തന്നെ ഇടുവോർ, ചുടുവോർ, താവിയിൽ കവിപ്പോർ എന്നിങ്ങനെ മൂന്ന് തരം ആൾക്കാരെ പറ്റി പറയുന്നു. ശവം ഒരു സ്ഥലത്ത് കൊണ്ട് ഇടുന്ന ആൾക്കാർ, ചുടുന്ന ആൾക്കാർ, ദഹിപ്പിക്കുന്ന ആൾക്കാർ, മറ്റൊന്ന് താവിയിൽ കവിപ്പോർ എന്ന് ഏൺ ബറിയൽ നടത്തുന്നത്, പിന്നെ മറ്റ് പല തരത്തിലുള്ള തെളിവുകളും ഈ പാട്ടുകളിലുണ്ട്. അത് ചരിത്രം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത ക്ലാസ്സിലാണ് പറയുന്നത്. പോട്ടറിയുടെ രീതിയിലായാലും ഇരുമ്പിൻ്റെ ഉപകരണങ്ങളുടെ രീതിയിലായാലും ഒക്കെ അത്തരം പുരാവസ്തുക്കളെ നമുക്ക് എങ്ങനെ പാട്ടുകളുമായിട്ട് ബന്ധിപ്പിക്കാം, അത് ചില പഠനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് ആൾക്കാർ. അത്തരം പഠനങ്ങളെ പറ്റിയിട്ടും ആ പഠനങ്ങളുടെ അടിസ്ഥാനത്തെ പറ്റിയിട്ടും ഒക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ അത് ചർച്ച ചെയ്യാം. ജയ നായർ വീണ്ടും ഒരു ചോദ്യം ഉന്നയിച്ചിരിക്കുന്നു. ഏഴിലധികം തിണകളെ പറ്റി പറഞ്ഞല്ലോ, അപ്പോൾ ആകെ എത്രയാണ്? ഏഴിലധികം തിണകളെ പറ്റി പറഞ്ഞല്ലോ, തിണകളെ പറ്റി പറഞ്ഞല്ലോ, അപ്പോൾ ആകെ എത്രയാണ്? ആകെ തിണകൾ ഏഴാണ്. അതെ, ആദ്യ പ്രണയത്തിന്റെ അവസ്ഥകളെ പറ്റി പറയുന്ന കൈക്കിളി, പെരുന്തിണൈ എന്ന് പറയുന്ന രണ്ട് തിണകളും ഐന്തിണയും. കൈക്കിളി എന്ന് പറയുന്നത് വൺ സൈഡഡ് ലവ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പാട്ടുകളാണ് അത്തരം ഒരു തിണയിൽ വരിക. അതുപോലെ പെരുന്തിണ എന്ന് പറയുന്ന അൺഈക്വൽ ലവ്, അസന്തുലിത പ്രണയത്തെ പറ്റി പറയുന്ന സംഗതിയാണ്. സൗന്ദര്യശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി കാവ്യത്തെ എങ്ങനെ നിരീക്ഷിക്കണം എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് പഴന്തമിഴ് പാട്ട് സൗന്ദര്യശാസ്ത്രം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആദ്യത്തെ രണ്ട് തിണ. മൂന്നാമത്തെ തിണയും പ്രതീകാത്മകമായിട്ട് പെർഫെക്റ്റ് ലവ്, അതാണ് ഉദാത്തമായിട്ടുള്ള പ്രണയം. അതിനെ സൂചിപ്പിക്കുന്നതാണ് അഞ്ച് തിണകൾ, ഈ കുറിഞ്ഞി, മുല്ല, പിന്നെ പാല, മരുതം, നെയ്തൽ, അങ്ങനെയുള്ള ഈ അഞ്ച് തിണകൾ, അത് ഐന്തിണൈ എന്ന പേരിൽ അറിയും. അപ്പൊ കൈക്കിളി, പെരുന്തിണൈ, ഐന്തിണൈ എന്നിങ്ങനെ ഏഴ് തിണകളാണ് യഥാർത്ഥത്തിൽ ഉള്ളത്. ഈ ഏഴ് തിണകളിൽ തന്നെ ഐന്തിണയിലെ പാലൈ തിണൈ വന്നും പോയും, അതായത് മഴ ഏറുന്നതും കുറയുന്നതും അനുസരിച്ച് വന്നും പോയും ഇരിക്കുന്ന തിണയാണ്. അതുകൊണ്ട് സ്ഥിരമായിട്ട് നാല് തിണകളെ ഐന്തിണകളിലുള്ളൂ എന്നും ഒരു സ്ഥലത്ത് പരാമർശമുണ്ട്. പക്ഷെ ഈ പാട്ടുകൾ ക്രമീകരിക്കാൻ വേണ്ടി പിന്നീട് പറഞ്ഞിട്ടുള്ള വെച്ചിത്തുറൈ, വാകൈത്തുറൈ അങ്ങനെ തുറന്ന തുറകളും, വെച്ചിത്തിണൈ, നൊച്ചിത്തിണൈ, ഉഴിഞ്ഞിത്തിണൈ, പിന്നെ പാടാണ്ടിണൈ, പൊതുവിയൽ തിണൈ, പലതരം തിണകൾ പറഞ്ഞല്ലോ, അത് പാട്ടുകളെ വർഗീകരിക്കാൻ വേണ്ടി ഈ തിണയെ തന്നെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഉപവിഭാഗങ്ങളാണ്. അത് ധാരാളം, അത് ഓരോ പാട്ടിലെയും സന്ദർഭം എടുത്ത് നോക്കി അവർ കൊടുത്ത പേര് നോക്കിക്കഴിഞ്ഞാലേ ഉള്ളൂ. അതിന്റെ എണ്ണ എടുക്കുന്നതിൽ വലിയ കാര്യമില്ല എന്നുള്ളത് കൊണ്ടാണ് എത്രയാണെന്ന് ഞാൻ പറയാറ്. അടിസ്ഥാന തലത്തിൽ ഏഴ് തിണകളെ ഉള്ളൂ, അത് ഐന്തിണയും ഈ പറയുന്ന രണ്ട് തിണകളും ചേർന്നതാണ്. സർ, അഖിൽ മന്നലി അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നു. ഫ്രം വേർ വി ഗോട്ട് ദ ഏർലിയസ്റ്റ് റിട്ടൺ സോഴ്സസ് ഓഫ് സംഘം ലിറ്ററേച്ചർ? കേട്ടോ സർ, കേൾക്കുന്നുണ്ടോ? റിട്ടൺ സോഴ്സസ് ഓഫ് സംഘം ലിറ്ററേച്ചർ അത് എവിടെ നിന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
ഇപ്പൊ ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്ന സംഘം സാഹിത്യത്തിന്റെ പഴന്തമിഴ് പാട്ടുകളുടെ മാനുസ്ക്രിപ്റ്റ് തന്നെയാണ് ഏറ്റവും പഴയത്. ഈ ഏറ്റവും പഴയത് ശൈവ മഠങ്ങളിൽ നിന്നാണ് കണ്ടെടുത്തിട്ടുള്ളത്. മഠങ്ങളിൽ നിന്നല്ല, ഒരു ശൈവ മഠത്തിൽ നിന്നാണ് കണ്ടുകിട്ടിയിട്ടുള്ളത്. അത് ശൈവ സിദ്ധാന്ത കഴകത്തിന്റെ തന്നെ മാനുസ്ക്രിപ്റ്റ്, ആ മാനുസ്ക്രിപ്റ്റുകളുടെ കൂട്ടത്തിലാണ്. ആദ്യം ഇത് പഠിച്ചു തുടങ്ങിയ ആൾക്കാർ തന്നെ അത് ശൈവ പാഠങ്ങൾ എന്തോ ആയിരിക്കും എന്ന് കരുതിയിട്ടാണ് പഠിച്ചത്. അപ്പോ ആ മാനുസ്ക്രിപ്റ്റുകളുടെ പഴക്കം ആണ് ഈ ഈ ഏറ്റവും പഴയ കൃതി എന്ന് പറയുന്നത്. അത് പകർത്തി പകർത്തി പോകുന്ന മാനുസ്ക്രിപ്റ്റുകളാണ്. ഒലയിൽ ഓലയിൽ എഴുതി സൂക്ഷിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളായതുകൊണ്ട് അത് പലപ്പോഴായി പകർത്തി പകർത്തി എഴുതിയതായി. കൃത്യമായിട്ട് എപ്പോഴാണ് എഴുതിയത് എന്ന് നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയും. അത് എപ്പോഴും ഏറ്റവും ആദ്യത്തെ മാനുസ്ക്രിപ്റ്റ് ഉണ്ടായി എന്ന് നമുക്ക് അങ്ങനെ പറയാൻ സാധിക്കില്ല. പക്ഷെ ചില ആന്തരികമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തില് അത് പറയാൻ സാധിക്കും. ഇപ്പോ ചില സമാഹാരം ഇന്ന ആൾക്ക് വേണ്ടിയിട്ട് ആണ് സമർപ്പിക്കുന്നത് എന്ന് പറയുന്നത്, ഒരു ഉരുത്തിരിയ ചമ്മന് വേണ്ടിയിട്ടാണല്ലോ അകമാനൂർ ഉരുത്തിരിയ ചമ്മൻ, പിന്നെ ഉഗ്രപ്പെരുവഴുതിക്ക് വേണ്ടിയിട്ടാണല്ലോ ഇത് അകനാനൂറ് മുഴുവനും സമാഹരിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോ അത് ഇവരുടെ കാലം നമ്മൾ ഏതാണ്ട് ഒരു രണ്ടാം നൂറ്റാണ്ടിൽ നിന്നൊക്കെ കണക്കാക്കുകയാണെങ്കിൽ, രണ്ടാം നൂറ്റാണ്ടിൽ ഒരു ലിഖിത പാഠം ഉണ്ടാവാൻ സാധിക്കോ എന്ന് ചോദിച്ചാൽ തമിഴ് ലിപി ഉണ്ടാവണം, എന്നാലേ അത് സാധ്യമാവും. ബ്രാഹ്മിയിൽ ഇത്രയും അധികം, ബ്രാഹ്മിയിൽ ആകെ നമുക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും വലിയ പാഠം എന്ന് പറയുന്നത് അശോകന്റെ ഈഡിക്റ്റുകളാണ്. അശോകന്റെ ഈഡിക്റ്റുകൾ പോലെ അല്ല അകനാനൂർ മുഴുവനും കൂടി എഴുതുക എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ബ്രാഹ്മി ലിപിയിൽ നമ്മൾക്ക് ഒരു മാനുസ്ക്രിപ്റ്റ് കിട്ടിയിട്ടില്ല. അപ്പൊ അത് കാണിക്കുന്നത് തമിഴ് ലിപി ഉണ്ടാവുന്ന ഘട്ടത്തിൽ മാത്രമേ ഉള്ളൂ. തമിഴ് ലിപി ഉണ്ടാവുന്ന ഘട്ടം എന്ന് പറഞ്ഞാൽ ഇരുളപ്പട്ടി അരച്ചലൂര് ലിഖിതങ്ങള് ഒക്കെയാണ് പതുക്കെ പതുക്കെ ബ്രാഹ്മിയിൽ നിന്നും മാറി തമിഴ് ലിപിയിലേക്ക് ഉള്ള ഒരു മാറ്റം കാണിക്കുന്നത്. അപ്പോ അഞ്ചാം നൂറ്റാണ്ട് ആറാം നൂറ്റാണ്ടിന് അപ്പുറത്തേക്ക് തമിഴ് ലിപിയെ കൊണ്ടുപോകാൻ കഴിയും എന്ന് എനിക്ക് തോന്നുന്നില്ല. എജി മേനോൻ സാർ സംസാരിക്കുന്നുണ്ട്. മേനോൻ സാർ പറഞ്ഞോളൂ. സാർ കേൾക്കുന്നില്ല, മേനോൻ സാർ കേൾക്കുന്നില്ല, മൈക്ക്. മേനോൻ സാറിന്റെ മൈക്ക് മ്യൂട്ടാണ്. മേനോൻ സാർ ഇപ്പൊ കേൾക്കാമോ? കേൾക്കാമോ? ഇല്ല കേൾക്കാം. സാറ് വളരെ ക്ലിയർ ആയി പറഞ്ഞു തുൽഹാപ്യത്തിന്റെ. ഈ തുൽഹാപ്യം സാറിന് പറഞ്ഞ പോലെ തന്നെ മൂന്ന് ഭാഗമുണ്ടല്ലോ, എഴുത്തധികം, സ്വല്ലധികാരം, പൊരുളധികാരം. ഈ എഴുത്തും സ്വല്ലും ഭാഷയെ കുറിച്ചിട്ടാ, ഭാഷയുടെ വ്യാകരണം. സാറ് പറഞ്ഞ പോലെ ഈ പൊരുൾ അധികാരം എന്ന് പറഞ്ഞ സാഹിത്യത്തെ കുറിച്ചാ, ഈ കവിതകളുടെ ഉള്ളിലുള്ളതും കവിതകളൊക്കെ എങ്ങനെ വന്നു എന്നുള്ളതും കുറിച്ചിട്ടാ. അപ്പോ ഈ മൂന്നാമത്തെ പൊരുളധികാരത്തിനെ കുറിച്ച് സാറ് പറഞ്ഞ പോലെ അതിന് പല ഡിസ്കഷനും പലതും ഉണ്ട്. ഇത് തുൽഹാപ്യത്തിന്റെ തുൽഹാപ്യ ചെയ്ത തന്നെയോ അല്ലെങ്കിൽ ഈ സംഘകാലം വന്ന പിന്നെ ഭാഷയ്ക്ക് വേണ്ടി സാഹിത്യത്തിന് വേണ്ടി എഴുതിയ ഒരു വ്യാകരണമാണോ എന്നാണ്. അപ്പോ ഇത് അപ്പോ ഈ പൊരുളധികാരത്തിൽ പറയുന്ന ആ ഒരു കോഡിഫിക്കേഷൻ മുഴുവനും ഈ സംഘം കവിതകളുടെ അടിസ്ഥാനത്തിൽ ആയിരിക്കാം എന്നാണ് തോന്നുന്നത്. എന്താച്ചാൽ ഈ ഒരു പൊരുളധികാരത്തിനെ ഒരു വ്യാകരണമായിട്ട് വെച്ചുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പുലവന്മാർ ഇങ്ങനെ ഓരോ കവിത ഉണ്ടാക്കാൻ വഴിയില്ല എന്നാണ് തോന്നുന്നത്. അപ്പോ ഈ പൊരുളധികാരം മുഴുവനും
പൊള്ളതിയാരും അന്നത്തെ സമൂഹത്തെ കുറിച്ചാണ്, തമിഴ് സമൂഹത്തെ കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ അതിൻ്റെ ഒപ്പം കേരള സമൂഹം കൂടെ വരും, അതിൻ്റെ ഒപ്പം കുറച്ച് നമ്മുടെ കരുനാട് എന്ന് പറഞ്ഞ കർണാടകം ഇതെല്ലാം കൂടി ഉള്ളതാണ്. അപ്പോ എൻ്റെ ഒരു ചോദ്യം എന്ന് വെച്ചാൽ അന്നത്തെ ആ ഒരു സമൂഹത്തെ കുറിച്ച് പറയുന്ന ആ പൊരുളധികാരം അതില് കേരളത്തിനും അതിന് ഒരു സ്ഥലം ഉണ്ടോ എന്നുള്ളതാണ്. ചിലപ്പോ സാറ് പറഞ്ഞൊക്കെ പലതും തമിഴ്നാടിനെ കുറിച്ചിട്ടാണ്. ഈ കന്നുകാലി ഉണ്ടല്ലോ, കന്നുകാലി കവർച്ച എന്നുള്ളത് ഒരു തമിഴ് കവിതയിൽ തന്നെ, പഴയ കവിതയിൽ തന്നെ പറയുന്നുണ്ട്. ഈ കവർന്നുകൊണ്ട് പോകുന്നത് അത് ഒരു തരം മറ്റുള്ള എതിക്ക് നമ്മൾ കൊടുക്കുക. ഞാൻ തയ്യാറാണ് എന്റെ കൂടെ ഒരു പോരാട്ടത്തിന്, അതിനു വേണ്ടിയാ ഞാൻ വന്ന് ഈ കന്നുകാലിയെ കവർന്നുകൊണ്ട് പോകുന്നത്. ധൈര്യം ഉണ്ടെങ്കിൽ വന്ന് ഇതെല്ലാം പിടിച്ചെടുത്തോണ്ട് പോ എന്ന് പറയുന്ന ഒരു സിഗ്നലാണ് ഈ കന്നുകാലി കവർച്ച എന്നാണ് ഞാൻ കവിതകളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്. സാറ് പറഞ്ഞ ഈ വിവരങ്ങൾ ഉണ്ടല്ലോ, അത് കുറെ കൂടെ ഒരു നല്ല ഒരു ഒരു ക്ലാരിഫിക്കേഷൻ ആണ്, അതിന് നന്ദി. പക്ഷെ ഈ സംഘകാലം എന്നുള്ളത് അതിന്റെ ഒപ്പം ആ സമൂഹത്തിൽ കേരളം എത്രത്തോളം വരും എന്നുള്ളത്, മലയാളത്തിന്റെ പഴമയ്ക്കും ഈ സംഘകാലം ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പൊ പലരും പറയുന്നുണ്ട് സംഘകാല കവിതകളെല്ലാം മലയാളികൾക്കും ഉള്ളതാണ്, നമ്മുടെ ഭാഷ അന്ന് അതായിരുന്നു എന്നുള്ളത്. അതിനെ കുറിച്ച് സാർ വല്ലതും പറയാൻ ഉണ്ടെങ്കിൽ കേൾക്കാൻ വളരെ വളരെ ഇഷ്ടമുണ്ട്. പ്രധാനപ്പെട്ട ഭാഗം ഈ കേരളത്തിന്റെ എത്രത്തോളം ഭാഗം ഇതിൽ വരും എന്നുള്ളത്. ഈ തമിഴകത്തിന്റെ ഭാഗമായിരുന്നു കേരളം എന്നുള്ളത് ഇന്നത്തെ കേരളത്തിന്റെ ആ ഒരു സംസ്ഥാനത്തിന്റെ അതിര് കണക്കാക്കിക്കൊണ്ട് നമുക്ക് പറയാൻ സാധിക്കില്ല. അതേസമയം ഇന്നത്തെ കേരളത്തിന്റെ ഭൂരിഭാഗവും അതിൽ വരുകയും ചെയ്യും. കാരണം ഏഴിമല നന്ന് ഇതിൽ പ്രതിപാദിക്കപ്പെടുന്ന ആളാണ്. പിന്നെ കരൂര് ആസ്ഥാനമാക്കി പിന്നെ ആണ് ചേരന്മാരുണ്ടായിരുന്നത്. അപ്പൊ അത് കോയമ്പത്തൂര് അടുത്തുള്ള കരൂര് തന്നെ, ആ കരൂര് തലസ്ഥാനവും. എന്നാൽ മുചിറി തീരദേശത്തെ ഒരു പ്രധാനപ്പെട്ട പ്രദേശവും, കാരണം വിദേശീയരായിട്ടുള്ള പിന്നെ വാണിജ്യക്കാരും ഒക്കെ വരുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടും ഒക്കെ മുചിരിക്ക് പ്രാധാന്യവും. അപ്പോൾ കരൂര് മുതൽക്ക് മുചിരി വരെയുള്ള ഒരു ഒരു പ്രദേശം. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഓ നെൽക്കിണ്ട എന്ന് പറയുന്ന ഒരു തുറമുഖം പാണ്ഡ്യന്മാരുടേതാണ് എന്ന് നമുക്ക് പിന്നെ പെരിപ്ലസിൽ നിന്ന് മനസ്സിലാവുന്നു. അപ്പോ ഇന്നത്തെ ഒരു ചെങ്ങന്നൂര് പിന്നെ തിരുവല്ല ചെങ്ങന്നൂര് ആ ഒരു ഭാഗത്തിന് അപ്പുറത്തേക്ക് നമുക്ക് ആ കാലത്തെ ചേരന്മാരുടെ ഒരു അധികാരത്തെ കാണാൻ കഴിയും ഇല്ല. പക്ഷെ അവിടുന്ന് അങ്ങോട്ടും തമിഴകം തന്നെയാണ്, പാണ്ഡ്യന്മാരുടെ സംഗതിയാണ്. ഇപ്പൊ മലയനാട് എന്ന് പറയുന്ന ഒരു ഒരു പ്രദേശം ചേരന്മാരുടെ അധീനതയിൽ ആണെന്നുള്ളത് കൊണ്ടും ആ പ്രദേശം ഇത് ഈ പറയുന്ന തമിഴകത്തിന്റെ ഭാഗമായി നിൽക്കുന്നത് കൊണ്ടും തമിഴകത്തിന്റെ പല സംഗതികളെയും നമുക്കിവിടെ പിന്നെ ആരോപിക്കാൻ പറ്റും. ഹലോ, ഞാനൊരു ക്ലാസ്സിലാണ്, ഞാൻ ഒരു ക്ലാസ്സിലാണ്. സാർ കൂടുതൽ ചോദ്യങ്ങളൊന്നും കാണുന്നില്ല, അപ്പോ പരിപാടി അവസാനിപ്പിക്കാറായിരുന്നു തോന്നുന്നു. കാർത്തികൻ സാർ പ്രത്യേകിച്ച് പറയുന്നുണ്ടോ? സാമാന്യത്തിലധികം നീണ്ട നേരം സാർ ഒന്ന് സംസാരിച്ചു. പിന്നെ കൊറോണ കാലം വാർദ്ധക്യം, വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ സാറിന് ഇഷ്ടപ്പെടില്ല എങ്കിലും
ദീർഘസമയമായി. കാരണം നമ്മളിപ്പോ ഏതാണ്ട് സാർ 3 മണിയോട്ട് തുടങ്ങിയതല്ലേ, ഇപ്പൊ മിനിമം 1.5 മണിക്കൂറെങ്കിലും പിന്നെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോ എന്തായാലും ഇനി 3ാം ഖണ്ഡം എനിക്ക് തോന്നുന്നു ഈ പോക്ക് പോയാൽ 3 കൊണ്ട് തീരില്ല സാർ. അല്ല ഒന്ന് 4000 കുഴപ്പമൊന്നുമില്ല, കാരണം ഇത് 3ൽ പറയുന്ന കാര്യങ്ങൾ ഒട്ടുമുക്കാലും എല്ലാവർക്കും അറിയുന്നതായതുകൊണ്ട് അതിൽ തെരഞ്ഞെടുത്ത കാര്യങ്ങൾ പറഞ്ഞാൽ മതി. ഇത് മൂന്നാം തീയതി പതിനാലാം തീയതി അടുത്ത ക്ലാസ്. അതെ, 14ാം തീയതി അതെ. പ്രൊഫസർ ഗുരുക്കൾ വളരെ ഉപകാരം, വളരെ നന്ദി ഉണ്ട്, വളരെ നന്ദിയുണ്ട് എന്ന് അറിയിക്കുകയാണ്. ഹലോ, സ്വീകരിച്ച സാർ, ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഓക്കെ, അവസാനിക്കും. താങ്ക് യു സാർ.